Ram Ram Hare Hare, Hare Krishna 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 Hare Hare, Hare Ram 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Ram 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Ram Ram Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Krishna Hare Hare Rama Hare, Rama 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 Hare Rama Krishna Krishna Rama Hare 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 Hare, Rama Hare Rama Hare Hare Krishna Krishna Hare Krishna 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 Hare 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 Rama Hare, Rama Hare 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 Ram Hare Krishna Krishna Ram Krishna Hare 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 Hare, Rama Rama Hare Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Ram Ram Hare Hare, Hare Krishna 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 Hare Hare, Hare Ram Ram Hare Hare, Hare Krishna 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 Hare Hare, Hare Ram Ram Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Ram Ram Hare Hare, Hare Krishna Krishna Hare Hare, Hare Ram Hare Hare, Hare Krishna Krishna Hare Ram Hare Hare, Hare Krishna. Hare Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare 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 Krishna Krishna Hare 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 Ram Ram Hare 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 Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. മദജി ഹോസ്റ്റ് ഒന്ന് ആക്കിക്കോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി കോ-ഹോസ്റ്റ് ആക്കണം അല്ലേ? ആക്കിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാംഗ്ലൂർ നടത്തുന്ന 18 ആഴ്ചത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ലെവൽ 2 ക്ലാസ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിൻ ഇതി നാമിനേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ് ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ
ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ 4-ാമത്തെ അധ്യായമാണ് പഠിക്കുന്നത്. അതിന്റെ പേര് ജ്ഞാന കർമ്മ സന്യാസ യോഗം, അല്ലെങ്കിൽ പ്രഭുപാദരുടെ വ്യാഖ്യാനത്തില് അതീന്ദ്രിയ ജ്ഞാനം. പെട്ടെന്ന് ഒന്ന് 3-ാമത്തെ അധ്യായത്തില് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചത് ഓടിച്ച് പറയാം. കർമ്മയോഗത്തെ പറ്റിയാണ് 3-ാമത്തെ അധ്യായത്തിൽ വിശദമായിട്ട് ഭഗവാൻ പറഞ്ഞു തന്നത്. നമുക്ക് ഭഗവാൻ ഏൽപ്പിച്ചിട്ടുണ്ട് ഒരു കർമ്മം. അത് നമ്മളുടെ കഴിഞ്ഞ ജന്മങ്ങളിലെ നമ്മളുടെ പ്രവൃത്തികൾക്കനുസരിച്ചായിരിക്കും, അതിൻ്റെ വാസനകൾക്കനുസരിച്ചായിരിക്കും ഈ ജന്മത്തിലെ അനുഭവങ്ങൾ വരുന്നത്. അപ്പോൾ അത് സ്വീകരിക്കല്ലാതെ നിവൃത്തിയില്ല. അപ്പോൾ അതിലെ കാപട്യമോ അഭിനയമോ ഒന്നും കൂടാതെ വിധിവശാൽ നമുക്ക് വന്നു ചേർന്നതാണ്. നമുക്ക് നമ്മളുടെ തന്നെ കാര്യം കൊണ്ട്, വേറെ ആരുടെയും കാരണമല്ല അത് വന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് നന്നായിട്ട് കർമ്മങ്ങൾ ചെയ്യാം. വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന അതിനെയാണ് കൃഷ്ണ. വോളിയം കുറവാണ്. മാതാജി സൗണ്ട് അല്പം കൂട്ടാനാണ് പറയുന്നത് എല്ലാവരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വളരെ സൗണ്ട് കുറവാണ് കേട്ടോ മാതാജി. മാതാജി ഇത്തിരി ഉറക്കെ പറയണം. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കാമോ? കേൾക്കാം മാതാജി, കേൾക്കാം. ഓക്കെ. ശബ്ദം ശരിയായില്ലേ? ശരിയായി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ 3-ാമത്തെ അധ്യായത്തിലെ കർമ്മയോഗത്തിനെ പറ്റി ഭഗവാൻ വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. നമുക്ക് ഭഗവാൻ ഏൽപ്പിച്ചു തന്നിട്ടുള്ള കർമ്മം, ചുമതലകൾ, അല്ലെങ്കിൽ നമ്മളുടെ വിധിവശാലാണ് നമുക്ക് ഈ ജന്മം കിട്ടിയിട്ടുള്ളത്. ഒരാള് സമ്പന്നനായി, ഒരാള് പാമരനായി, ഒരാൾക്ക് നല്ല ഭംഗിയുള്ള രൂപം കിട്ടി, മറ്റവർക്ക് ചിലപ്പോൾ ഹാൻഡിക്യാപ്ഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരാള് കൂലിപ്പണിക്കാരനായിരിക്കാം, മറ്റാള് വലിയ ഉദ്യോഗസ്ഥനായിരിക്കാം. അതൊക്കെ കഴിഞ്ഞ ജന്മത്തിലെ നമ്മളുടെ പ്രവൃത്തികൾ അനുസരിച്ച് മാത്രമാണ്. അപ്പൊ അത് സ്വീകരിക്കല്ലാതെ നിർത്തിയില്ല. ഒന്നും കേൾക്കുന്നില്ല. അയ്യോ, എന്താ കേൾക്കാത്തെ? ഹരേ കൃഷ്ണ. ആർക്കും കേൾക്കാനില്ലേ? കേൾക്കുന്നുണ്ട് മാതാജി, കുറച്ച് ലോ വോള്യമാണ്. ഹരേ കൃഷ്ണ മാതാജി. വളരെ വോളിയം വളരെ കുറവാണ്. കുറച്ച് വോളിയം കൂടെ വേണം. പാക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വോളിയം മതിയോ? എത്ര മതിയോ? ഇപ്പൊ ബെറ്ററായി. അങ്ങോട്ട് പറയുന്ന സൗണ്ട് ഇങ്ങോട്ട് കിട്ടുന്നില്ല. പറയുന്നത് സൗണ്ട് നല്ല ക്ലിയർ ആകുന്നുണ്ട്. മാതാജിയുടെ അല്പം കൂടെ ആകും. ഇടയ്ക്കുള്ള ഡിസ്റ്റർബൻസസ് ഒന്ന് കുറയ്ക്കണം. അത് അൺമ്യൂട്ട് ചെയ്താൽ മതി. അല്ല മ്യൂട്ട് ആക്കും.
മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ കേട്ടോ ഓക്കെ പാർട്ടിസിപ്പൻസ്. ഓക്കെ ആ ഓക്കെ. സംസാരിക്കാനുള്ളവർ കൈ ഉയർത്തിയാ മതി. അപ്പൊ മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഭഗവാൻ ഏൽപ്പിച്ചു തന്നിട്ടുള്ള വേഷം ഏറ്റവും നന്നായിട്ട് ആടുന്നതാണ് കർമ്മയോഗം ആക്കുക എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഭഗവാനോട് അർപ്പിക്കുക. എന്തുണ്ടെങ്കിലും എന്ത് നമ്മൾ ചെയ്യുമ്പോഴും, നമ്മുടെ ജോലികൾ ചെയ്യുമ്പോഴും, നമ്മുടെ ഡ്യൂട്ടികൾ ചെയ്യുമ്പോഴും അത് ഭഗവാനുള്ള ഒരു സമർപ്പണമായിട്ട് വേണം ചെയ്യാൻ. അപ്പോ അത് ഫലങ്ങളില്ലാതെ ആവും, പാപ പുണ്യങ്ങളൊന്നും ഇല്ലാതെ ഭഗവാനുള്ള ഒരു അർപ്പണമായിട്ട് അത് മാറും. അതാണ് വേഷം എനിക്കെന്തെന്ന് വിധിപ്പത് വിഭോ ഭവച്ചിത്തം വിശ്വപ്രിയമായ നടനം ചെയ്വത് വിധേയനൻ കൃത്യം എന്ന് പറയുന്നത്. അങ്ങനെയാണ് കർമ്മങ്ങൾ കർമ്മയോഗമാക്കുക എന്നാണ് 3-ാം അധ്യായത്തിൽ പറഞ്ഞത്. ഒരു മമത പാടില്ല, അതുപോലെ തന്നെ അശ്രദ്ധയും പാടില്ല. പിന്നെ അർജുനന്റെ ഒരു സംശയം ചോദിച്ചത്, ആരാണ് ബലാത്കാരമായിട്ട് ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ പാപം ചെയ്യിക്കുന്നത്? ആരാണ്? പാപം ചെയ്യണ്ട, നല്ലത് മാത്രം ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അറിയാതെ പാപം ചെയ്തു പോണു. ആരാണ് ഇങ്ങനെ ബലാത്കാരമായിട്ട് പാപം ചെയ്യിക്കണെന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എന്താ പറഞ്ഞ, കാമമേഷ ക്രോധമേഷ. കാമവും ക്രോധവും തന്നെയാണ് നമ്മളെ കൊണ്ട് തെറ്റുകൾ ചെയ്യിക്കണം. എന്തെങ്കിലും ഒരു കാര്യം കാണുമ്പോ അല്ലെങ്കിൽ അറിയുമ്പോ അതിനോടൊരു കാമം അല്ലെങ്കിൽ ആശ അല്ലെങ്കിൽ ഒരു ഡിസയർ, ആഗ്രഹം വരികയാണ്. അതുകൊണ്ടാണ് പിന്നെ അത് സാധിക്കാതെ വരുമ്പോ ക്രോധം വരുന്നു. അങ്ങനെയാണ് നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് സംഘം ത്യജിക്കണം ബുദ്ധജനം, സംഘം ഉണ്ടാവാതിരിക്കണം എന്ന് പറഞ്ഞു. പിന്നെ ആത്മാവിന്റെ ഈ ഗുണങ്ങളെയൊക്കെ മറയ്ക്കുന്നത് ഈ കാമവും ക്രോധമാണ്. നമ്മളുടെ മുഖം വ്യക്തമാക്കി കാണിച്ചു തരുന്ന കണ്ണാടി അഴുക്ക് കൊണ്ട്, മാലിന്യം കൊണ്ട് നിറയുമ്പോ ഒന്നും വ്യക്താവില്ല. ആ കണ്ണാടിയിൽ നോക്കിയിട്ട് വേണം എവിടെയാണ് എന്താണ് കുറവുള്ളത് എന്ന് മനസ്സിലാക്കാൻ. പക്ഷെ ആ കണ്ണാടി തന്നെ മാലിന്യം കലർന്നതാവുമ്പോ അത് കാണില്ല. അതുപോലെയാണ് നമ്മളുടെ മനസ്സില് ഭഗവാൻ സ്വർണ സിംഹാസനത്തിൽ ഇരിക്കുന്നുണ്ട്, ഹൃദയത്തില്. അത് കാണാതിരിക്കാൻ കാരണം നമ്മളുടെ മനസ്സിലെ മാലിന്യങ്ങളാണ്. അത് കളയുക തന്നെ വേണം. അതിനുള്ള ഏറ്റവും വലിയ ഉപകരണമാണ് ഭക്തി. അതാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മനസ്സുപയോഗിച്ചിട്ട് ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ, ബുദ്ധിയാകുന്ന സാരഥി, മനസ്സാകുന്ന കടിഞ്ഞാൺ ഉപയോഗിച്ചിട്ട് നേർവഴിയിൽ കൂടെ നയിക്കണം. അതിന് ഭഗവാൻ നമുക്ക് സൽബുദ്ധി തരാനായിരിക്കണം നമ്മളുടെ പ്രാർത്ഥന. നല്ല ബുദ്ധി തരണേന്ന് പ്രാർത്ഥിക്കുക. ഭഗവാൻ തരും. നമ്മൾ ഭക്തിയോഗത്തില് ഒരു അടി വെച്ചാൽ തന്നെ ഭഗവാൻ നമ്മളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങും. വിളിക്കാതിരുന്നാ ഭഗവാൻ വരില്ല എന്ന് മാത്രം. ഇനി 4-ാമത്തെ അധ്യായമാണ് അതീന്ദ്രിയ ജ്ഞാനം എന്നാണ് പറയുന്നത്. കർമ്മങ്ങൾ എങ്ങനെയാണ് ജരാ മരണ ദുഃഖങ്ങളായിട്ട് മാറാതെ എങ്ങനെയാണ് കർമ്മയോഗമായിട്ട് മാറുന്നത് എന്നുള്ള ആ വിശേഷപ്പെട്ട വിദ്യ ഭഗവാൻ അർജുനനെ പഠിപ്പിക്കുകയാണ്. കാരണം അർജുനൻ ഭഗവാന്റെ ആത്മസുഹൃത്താണ്, പ്രിയ സുഹൃത്താണ്. അർജുനന് മാത്രമല്ല ഭഗവാനിലേക്ക് കുറച്ചെങ്കിലും നമ്മളുടെ ആ ധർമ്മം ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഉപദേശമായിട്ടാണ് ഭഗവാൻ പറയുന്നത്. പണ്ടത്തെ രാജർഷിമാരൊക്കെ ഇത് അറിഞ്ഞു പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. ഇക്കാലത്തെ ഭരിക്കുന്നവരൊക്കെ എങ്ങനെയാണ്? പണ്ട് അതുപോലെയുള്ള ആൾക്കാരുടെ കീഴിൽ ജീവിച്ച പ്രജകളൊക്കെ വളരെയധികം സന്തുഷ്ടരായിരുന്നു. അവർക്ക് മാവേലി നാട് ഭരണകാലത്ത് നമ്മൾ പഠിച്ചതുപോലെ ജര ഇല്ല, അകാല മരണമില്ല, വൈധവ്യമില്ല, രോഗങ്ങളില്ല, ദുരിതമില്ല. എപ്പോഴും വിളവുകളൊക്കെ സമൃദ്ധമാണ്. തക്ക സമയത്ത് മഴയുണ്ടായിരുന്നു. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവാൻ കാരണം എന്താണ്? ഭരണാധിപൻ നല്ലതായതുകൊണ്ടാണ്. അതിന് കാരണം അവർ ഈ തത്വങ്ങള് ശാസ്ത്രങ്ങളൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഇപ്പോ ഭഗവാൻ ഇത് പറഞ്ഞു തരുന്നത് നമ്മൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അത്രയും ക്ഷമയോട് കൂടിയിട്ട് അവിടെ നിന്ന് പറഞ്ഞു തരാണ്. ഭാഗവതത്തില് പരീക്ഷിത് മഹാരാജാവ് ബുദ്ധിമോശം കൊണ്ട് ഒരു അകർമ്മം, ഒരു ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തു പോകും. അപ്പോ ശാപത്തിനെ കുറിച്ച് അറിഞ്ഞു. ഇനി 7 ദിവസമേ ഉള്ളൂ ബാക്കി ജീവിതം എന്ന് അറിഞ്ഞപ്പോ ശ്രീ ശുക മഹർഷി വന്നിട്ട് ഭക്തി ഉണ്ടാവാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തത്.
ഭഗവാനെ കുറിച്ചാണ് പറഞ്ഞു കൊടുത്തത്. ഒടുവിൽ പരീക്ഷത്തിന് മനസ്സിലായി ഇതല്ല സത്യം, ഇതിനപ്പുറത്താണ്, ഈ ശരീരത്തിന്റെ അപ്പുറത്ത് ആത്മാവുണ്ട് എന്നൊക്കെ മനസ്സിലായി. അപ്പൊ 7ാമത്തെ ദിവസം പറഞ്ഞു കൊടുക്കല് കഴിഞ്ഞപ്പോ, ഭാഗവത ധർമ്മങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോ ശ്രീ ശുകൻ പറഞ്ഞു, മഹാരാജാവേ ഞാൻ പോവാണ്, ഇനിയിപ്പോ അതാ തക്ഷകൻ വരും, അതിന് തയ്യാറായിരുന്നുള്ളൂ പറഞ്ഞു. അപ്പൊ രാജാവ് പറയും, എനിക്ക് ഒരു വിരോധവും ഇല്ല, തക്ഷകൻ എന്റെ ശരീരത്തിനെ കടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് മഹാരാജാവ് സമാധി അവസ്ഥയിൽ ഇരിക്കുകയാണ് ചെയ്തത്. തക്ഷകൻ വന്ന് മഹാരാജാവിനെ തൊടുകയും ശരീരം ഭസ്മമായി വീഴുകയും ചെയ്തു എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. അപ്പോ ഇനി ഭഗവത്ഗീത അതേ കാര്യം തന്നെയാണ് പറയുന്നത്, എങ്ങനെ ഭക്തി കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. 1ാമത്തെ ശ്ലോകം. ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ അബ്രവീത് ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദു സകാലേ നേഹ മഹദാ യോഗോ നഷ്ട പരം തപ. അർജുന, ഞാനിത് ആദ്യമായിട്ട് നിന്നോട് പറയണതൊന്നുമല്ല. ഹരേ കൃഷ്ണ. ശബ്ദമുണ്ടാക്കുന്നവര് മ്യൂട്ടാക്കണം. ആദ്യമായിട്ട് ഞാൻ വളരെയേറെ വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഈ വിദ്യ ആർക്ക് പഠിപ്പിച്ചിട്ടുണ്ട്? സൂര്യന് പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുറെ സൂര്യൻ എന്ന് പറയുമ്പോ ഹരേ കൃഷ്ണ, സൂര്യൻ പരമഗുരുവാണ്. അദ്ദേഹം അത് സൂര്യന്റെ പുത്രനായിട്ടുള്ള മനുവിന് പഠിപ്പിച്ചു കൊടുത്തു. വൈവസ്വത മനു, വിവസ്വാൻ എന്നാണ് സൂര്യഭഗവാന്റെ പേര്, അതുകൊണ്ട് വൈവസ്വത മനു ഭഗവാന്റെ പുത്രനാണ്, അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു. ആ വൈവസ്വത മനു അതനുസരിച്ച് പ്രവർത്തിച്ചു. പിന്നെ അതിനെ ഇക്ഷ്വാകു എന്ന് പറയുന്ന മഹാരാജാവിന് പഠിപ്പിച്ചു കൊടുത്തു. ഇക്ഷ്വാകു മഹാരാജാവ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശ്രീരാമ ഭഗവാന്റെ വംശ പരമ്പരയില് വളരെ മുൻപേ ഉള്ള രാജാവാണ്. പിന്നെ എത്രയോ അധികം ഈ ത്രേതായുഗത്തിലും ദ്വാപര യുഗത്തിന്റെ മുമ്പ് വരെ അവര് തന്നെയാണ് രാജ്യം ഭരിച്ചിരുന്നത്, സൂര്യവംശ രാജാക്കന്മാര്. പൃഥു, അംബരീഷൻ, മുചുകുന്ദൻ, ത്രിശങ്കു, ഹരിശ്ചന്ദ്രൻ, പിന്നെ സഗരൻ, ദിലീപൻ, ഭഗീരഥൻ, ഋതുപർണൻ, ഖഡ്വാങ്കൻ, ദശരഥൻ, ശ്രീരാമൻ, അതുപോലെ തന്നെ ശുദ്ധോധനൻ, സിദ്ധാർത്ഥൻ, രാഹുലൻ, അങ്ങനെ അനേകം രാജാക്കന്മാര് ഇതൊക്കെ മനസ്സിലാക്കി രാജ്യം ഭരിച്ചു. രാമരാജ്യം എന്ന് പറയില്ലേ, പ്രജകൾക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള ഭരണം കാഴ്ചവെച്ചിട്ടുള്ള ആൾക്കാരാണ് അവർ. അത് കഴിഞ്ഞ് പക്ഷെ അവിടെ നഷ്ടപ്പെട്ടു പോയി, ഈ ജ്ഞാനം കൈമാറുന്ന കാര്യം ഉണ്ടായില്ല. അതുകൊണ്ടാണ് പിന്നെ കലികാലം 5100-ലധികം വർഷം മുമ്പ് കലികാലം പ്രവേശിച്ചതും ആകെ അലങ്കോലപ്പെട്ടതും. അപ്പോ ഭഗവാൻ അർജുനന് ഇപ്പൊ ഇതിവിടെ ഉപദേശിക്കാണ്, ഈ രാജാക്കന്മാര് പ്രജകളുടെ രക്ഷിതാവാണ്. അവര് സംരക്ഷിക്കുന്നവരും മാതൃകാപരമായി ജീവിക്കുന്നവരും ആവണം. ആൾക്കാർക്ക് വിദ്യ പറഞ്ഞു കൊടുക്കണം. അവരല്ലെങ്കിൽ അവരുടെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ബ്രാഹ്മണന്മാര് വിദ്യ പറഞ്ഞു കൊടുക്കണം. അവരുടെ പ്രതിനിധികളായ ഗുരുക്കന്മാര് പറഞ്ഞു കൊടുക്കണം. സൂര്യദേവൻ നമുക്ക് നേരായ ബുദ്ധി ഉപദേശിച്ചു തരാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സൂര്യ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. ഒരു മന്ത്രം, ഏത് മന്ത്ര? ഗായത്രി. ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്, ധിയോ യോ ന പ്രചോദയാത് എന്നാണ് പറയുന്നത്. ബുദ്ധി തരണേ ഭഗവാനെ ആണ് സൂര്യ ഭഗവാനോട് ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പറയൂ എന്റെ ഹരേ കൃഷ്ണ. ഏറ്റവും ഭംഗിയായിട്ട് ഇപ്പൊ കുഴപ്പമില്ല, കേൾക്കുന്നില്ല മാതാജി ശരിക്ക്. ഹരേ കൃഷ്ണ. സൗണ്ട് കുറവുണ്ട് മാതാജി, സൗണ്ട് കുറവ്. ഹരേ കൃഷ്ണ. ഞാൻ മാക്സിമം ശബ്ദത്തിലാണ് പറയുന്നത്. ഒന്ന് ചെക്ക് ചെയ്യട്ടെ കേട്ടാ, സോറി. മാത്രം കട്ടിക്ക് നീളത്തിലൊഴിക്കുന്നത്.
ക്ലാസ് മാത്രമേ സൗണ്ട് കുറവുള്ളൂ. ബാക്കിയുള്ളവർ അവരുടെ ഫോണിന്റെ കുഴപ്പമായിരിക്കും. എന്ത് മോളെ ചോറ് തിന്നി മോള് ചോറ് വെച്ചേക്കുന്നല്ലേ? നല്ല മോള് ചോറ് തിന്നി പക്ഷെ മുട്ട തന്നല്ല. മോളുട്ടി അവിടെ വീട്ടില് പറയണതെല്ലാം കേക്കണ്ടിട്ടാ. ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നുണ്ട്. എല്ലാവരും മ്യൂട്ട് ചെയ്യണോ? ഹരേ കൃഷ്ണ, എല്ലാവരും മ്യൂട്ട് ചെയ്യണേ, ഒന്ന് സഹകരിക്കണേ. എല്ലാവരും മ്യൂട്ട് ചെയ്യണേ. കേക്കണില്ലേ? ക്ലാസിന്റെ സൗണ്ട് മാത്രം കുറവാ, ബാക്കി സൗണ്ട് ഒക്കെ നല്ലതുപോലെ ഉണ്ട്. ക്ലാസിന്റെ ശബ്ദം എപ്പോഴും കുറവല്ല. ഇപ്പൊ ക്ലാസ് ശബ്ദം കുറവാണ്, ബാക്കി സൗണ്ട് ഒക്കെ നല്ലതുപോലെ കേൾക്കാനുണ്ടല്ലോ. ചിലർക്ക് കേൾക്കാനുണ്ട്. കുറവ് തന്നെ. എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്ത നന്നായിരുന്നു കേട്ടോ. കുറവ് തന്നെയാണ്, പക്ഷെ എല്ലാവരും മ്യൂട്ട് ചെയ്ത് കേൾക്കാൻ പറ്റും. എല്ലാവരും മ്യൂട്ട് ചെയ്താ കേക്കാട്ടോ. ഇനി ഓരോന്നായിട്ട് എനിക്ക് മ്യൂട്ട് ചെയ്യാൻ എത്രയും പേരെ മ്യൂട്ട് ചെയ്യണ്ടേ? എല്ലാവരും മ്യൂട്ട് ചെയ്തില്ല, അല്ലെങ്കിൽ എല്ലാവരും അവിടെ നിന്ന് മ്യൂട്ട് ചെയ്യാതെ അവിടെ നിന്ന് തന്നെ മ്യൂട്ട് ചെയ്യല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ആക്കിണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ശ്ലോകം നമ്മൾ വായിച്ചു. അങ്ങനെ പരമ്പരാ പ്രാപ്തമായിട്ടുള്ള ഈ വിദ്യ രാജർഷിമാര് അനുസരിച്ച് വന്നതാണ്. അതനുസരിച്ച് ഭരണം നടത്തിയിരുന്നതാണ്. പക്ഷെ കാലം കൊണ്ട് ഇത് നഷ്ടമായി പോയി, അല്ലയോ പരന്തപ. പരന്തപ എന്ന് പറഞ്ഞാല് ശത്രുക്കളെ തപിപ്പിക്കുന്നവനെ. ഇത് നഷ്ടമായി പോയതാണ് കാലക്രമേണ. അത് തന്നെയാണ് ഞാനിപ്പോ അർജുന നിനക്ക് പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ ആദ്യത്തെ ശിഷ്യനാണ് അപ്പോ സൂര്യഭഗവാൻ. ആ സൂര്യഭഗവാൻ പിന്നെ മനുവിന് പറഞ്ഞു കൊടുത്തു, മനു ഇക്ഷ്വാകുവിനും പറഞ്ഞു കൊടുത്തു. സൂര്യൻ മനുവിന് പറഞ്ഞു കൊടുക്കാൻ കാരണം മനു മനുഷ്യവംശത്തിന്റെ പിതാവാണ്. ഏകദേശം 21 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് പറഞ്ഞു കൊടുത്തത്. അന്ന് ഭൂലോകം ഭരിച്ചിരുന്നത് ഇക്ഷ്വാകു എന്ന സൂര്യവംശ മഹാരാജാവാണ്. സൂര്യഭഗവാൻ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളെയും ഒരു വ്യത്യാസവും കൂടാതെ പ്രകാശിപ്പിക്കുന്നു, ചൂട് കൊടുക്കുന്നു, ബുദ്ധി കൊടുക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഭാസ്കരൻ എന്ന് പേരുണ്ട്, അല്ലെ? അപ്പൊ സൂര്യഭഗവാൻ ഇങ്ങനെ കൃത്യമായിട്ട് അവനവന്റെ കർമ്മം ചെയ്യാൻ കാരണം ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഈ വിദ്യ ഉൾക്കൊണ്ടത് കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് ഈ സൂര്യവംശത്തിലെ ഇത്രയും മഹാരഥന്മാരായിട്ടുള്ള രാജാക്കന്മാര്: അംബരീഷൻ, ഹരിശ്ചന്ദ്രൻ, ദിലീപൻ, ഭഗീരഥൻ, ദശരഥൻ, സിദ്ധാർത്ഥൻ, ശുദ്ധോധനൻ, അങ്ങനെ ഒരുപാട് രാജാക്കന്മാര് ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവരതുപോലെ നല്ല ഭരണം നടത്താൻ കാരണം. ഇങ്ങനെ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു വന്നിട്ടുള്ള ഈ ജ്ഞാനം രാജർഷിമാര് മനസ്സിലാക്കി. പക്ഷെ അവരുടെ കാലം കഴിഞ്ഞപ്പോ അവരത് കൈമാറാൻ എവിടെയോ നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് മനുഷ്യകുലത്തിന് പിന്നെയും ഓരോ വിഷമങ്ങൾ വന്നത്. അങ്ങനെ ഭഗവാൻ മനുഷ്യരാശിയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ മനുഷ്യന്മാരുടെ നമ്മളുടെയൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ് ഈ ഗീതാശാസ്ത്രം കിട്ടിയിട്ടുള്ളത്. മൂന്നാമത്തെ ശ്ലോകം. സ ഏവായം മയാ തേദ്യായോഗ പ്രോക്ത പുരാതന ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. അത് ഞാൻ ഇവിടെ അർജുന നിനക്ക് പറഞ്ഞു തരാൻ കാരണം എന്താ? 2 കാര്യമാണ്. നീ എൻ്റെ മിത്രമാണ്, നീ എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടവനാണ്. അതുകൊണ്ടാണ് എൻ്റെ ഭക്തനും സുഹൃത്തുമായിട്ടുള്ള അർജുന നിനക്ക് ഞാൻ ഇത് പറഞ്ഞു തരാണ്. ബാക്കിയുള്ളവരൊക്കെ ശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്.
രഹസ്യമാണ് ഈ യോഗം, എന്നാൽ ഉത്തമവുമാണ്. അർജുനൻ അതിന് അർഹനാണ്. കാരണം അർജുനന് ഭക്തിയുണ്ട്. തുടക്കത്തിൽ നമ്മൾ കണ്ടതാണത് അല്ലെ. അർജുനൻ വളരെയധികം വിഷമിച്ചിട്ട് ആദ്യം ഭയങ്കര ഗൗരവത്തില് അച്യുത എന്റെ രഥം, മേ രഥം കൊണ്ടുപോയിട്ട് അവിടെ നിർത്തൂ, ഇവിടെ നിർത്തൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോ ഭഗവാൻ അതുപോലെ ചെയ്തു. പക്ഷെ അത് കണ്ടപ്പോ അർജുനന് വളരെയധികം വിഷമായി. എന്നിട്ട് സങ്കടമായി, ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോ ഭഗവാൻ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോ, ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, ഞാൻ അങ്ങയെ മുഴുവനായും ശരണം പ്രാപിച്ചിരിക്കുന്ന ശിഷ്യനാണ്, എന്നെ കൈവിടരുത്, ശാധിമാം ത്വാം പ്രപന്നം ഒക്കെ പറഞ്ഞു. ഇതില് ത്രേതായുഗത്രയ ദ്വാപരയുഗത്രയാണ്, അങ്ങനെ അത്ര പ്രധാനമുള്ള കാര്യമല്ല, വേണമെങ്കിൽ തന്നെ യഥാരൂപത്തിലുണ്ട്. അപ്പൊ ബ്രഹ്മാവിന്റെ 1 സെക്കൻഡ് എന്ന് പറയുന്നത് 1,00,000 വർഷമാണ് മനുഷ്യന്റെ. ബ്രഹ്മാവിന്റെ 1 മിനിറ്റ് എന്ന് പറയുന്നത് 6,00,000 വർഷമാണ്. ബ്രഹ്മാവിന്റെ 1 മണിക്കൂർ എന്ന് പറയുന്നത് 360 ലക്ഷമാണ്. അങ്ങനെ നമ്മളുടെ സമയവും ബ്രഹ്മാവിന്റെ സമയവും വളരെയധികം വ്യത്യാസമുണ്ട്. ഈ പുരാതന ശാസ്ത്രം അങ്ങനെ പോയതാണ്. അപ്പൊ ഞാൻ നിനക്ക് പറഞ്ഞു തരാണ്. കാരണം അർജുനൻ ഭഗവാന്റെ ഭക്തനും ആണ്, സഖാവും ആണ്. ഇനിയിപ്പോ അർജുനന്റെ സംശയമാണ്. ഒരുവിധം സംശയങ്ങളൊക്കെ തീർന്നതാണ് അല്ലെ. ആദ്യം അർജുനൻ എന്നുള്ള പേരിന് തന്നെ അർത്ഥം എന്താണ്? ആർജവം, ഋജു ബുദ്ധിയുള്ള ആളാണ്. നേരെ ആയിട്ടുള്ള വിധത്തിലെ അർജുനൻ ചിന്തിക്കുള്ളൂ. അതുകൊണ്ടാണ് ആദ്യം കുറച്ച് ഗൗരവം കാണിച്ചെങ്കിലും പിന്നെ ആകെ തകർന്നു പോയപ്പോ അത് പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങയുടെ ശിഷ്യനാണ് എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാൻ പറയണതൊക്കെ കേൾക്കാൻ റെഡിയായി. കുറെ കഴിയുമ്പോ അവസാനമാകുമ്പോ എന്റെ എല്ലാ ശോകവും മാറി, മോഹവും മാറി, ഞാനിതാ ഭഗവാനെ യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ടുണ്ട് എന്ന് പറയുന്നു. യാതൊരു വക്രതയും അർജുനനില്ല. അപ്പോ ദേവദത്തം എന്ന് പറയുന്ന വിശിഷ്ടമായ ശംഖൊക്കെ ഊതി ഗാന്ധീവൊക്കെ കൈ പിടിച്ച് ദൈവീകമായിട്ടുള്ള അഗ്നി ഭഗവാൻ കൊടുത്തിട്ടുള്ള ആ രഥത്തില് ഭഗവാനും സാരഥിയായിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പൊ ഒരു അഭിമാനം വന്നു എന്നേയുള്ളൂ. പിന്നെ ഇപ്പൊ അർജുനന്റെ മനസ്സൊക്കെ വളരെയധികം സാധാരണ പോലെയായി, പാകമായി, പക്വമായി പറഞ്ഞു കൊടുക്കാൻ. ഇനി 4ാമത്തെ ശ്ലോകത്തിലെ അർജുനൻ സംശയം ചോദിക്കുന്നു. അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതത് വിജാനീയാം ത്വം ആദൗ പ്രോക്തവാനിധി. ഭഗവാനെ, അങ്ങ് പറഞ്ഞുല്ലോ കുറെ മുമ്പ്, എത്രയോ കോടി വർഷങ്ങൾക്ക് മുൻപ് സൂര്യൻ അങ്ങ് പറഞ്ഞു കൊടുത്തു ലോകാരംഭത്തിൽ എന്ന് പറഞ്ഞല്ലോ. ഭഗവാനും ഞാനും ഒക്കെ ഒരേ പ്രായമല്ലേ? നമ്മള് എന്റെ അമ്മാമ്മന്റെ മകനല്ലേ ഭഗവാൻ. കുന്തി ദേവിയുടെ സഹോദരനാണ് വാസുദേവൻ. അങ്ങനെയുള്ള ഭഗവാന്റെ കാര്യമൊക്കെ എനിക്കറിയണതല്ലേ. പിന്നെ എങ്ങനെയാണ് ഇത്രയും പറഞ്ഞു കൊടുത്തത്? സൂര്യന് പറഞ്ഞു കൊടുത്തു എന്ന് പറയുന്നത് എങ്ങനെയാണ് ചോദിക്കുന്നത്. ദ്രൗപദി സ്വയംവരം മുതൽ ഓരോ കാര്യത്തിലും ഈ അർജുനനും ഭഗവാനും കൂടിയിട്ടാണ് എപ്പോഴും പരസ്പരം വർത്തമാനം പറഞ്ഞിട്ടും സ്നേഹിച്ചും കളിയാക്കിയും വളർന്നവരാണ് അവര്. അപ്പൊ എങ്ങനെയാണ് ഈ 12 കോടി വർഷം മുമ്പ് പറഞ്ഞു കൊടുത്തു എനിക്ക് മനസ്സിലാവുന്നില്ല. നമുക്കൊക്കെ വേണ്ടിയിട്ടാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി ന ത്വം വേദ പരം തവ. എനിക്കും നിനക്കും അനേക ജന്മങ്ങൾ ഉണ്ടായിരുന്നു. എന്റെയും നിന്റെയും ജന്മങ്ങളെല്ലാം എനിക്കറിയാം. പക്ഷെ അർജുന, നിനക്കത് അറിഞ്ഞൂടാ. ഈ അർജുനനും കൃഷ്ണനും എന്ന് പറയുന്നത് നരനാരായണന്മാരായിരുന്നു. അപ്പൊ അതില് നാരായണൻ ഭഗവാനും നരൻ അർജുനനുമാണ്. അപ്പൊ അർജുനന് അത് മനസ്സിലാവണില്ല. ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന് നമ്മളുടെ പോലെയുള്ള പ്രായമാവലോ അനുഭവങ്ങളോ ഒന്നുമില്ല. അതീന്ദ്രിയമാണ്. നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാനും നമുക്ക് സാധിക്കില്ല. അനേകം ഗുണവിശേഷങ്ങളുണ്ട് ഭഗവാന്. നമുക്കത് അറിയണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ഭക്തി കൊണ്ട് മാത്രം അറിയാൻ സാധിക്കും. ഭക്തി ധാരാളമായാൽ നമ്മൾ ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും ആര് പറഞ്ഞു തരാതെ തന്നെ നമുക്ക് അറിയാൻ പറ്റും. നമ്മുടെ കഴിവുകള് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് കിട്ടിയത് മാത്രമാണ്. അതിൽ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല.
പാടില്ല. നമ്മളുടെ ശ്വാസം കയറിയിട്ട് ശ്വാസകോശത്തിൽ പ്രവർത്തിക്കുന്നു, അതുപോലെ ഹൃദയം ശരിക്കും പ്രവർത്തിക്കുന്നുണ്ട്, കഴിക്കുന്ന ഭക്ഷണം ഇങ്ങനെ രൂപാന്തരപ്പെട്ട് വരുന്നുണ്ട്, രക്തമായിട്ട് വരുന്നുണ്ട്, തലയ്ക്കുള്ളിൽ എന്താണ് നടക്കണേന്ന് അറിയില്ല. അങ്ങനെ നമ്മുടെ ശരീരം എങ്ങനെയാ പ്രവർത്തിക്കണേന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെയാണോ ഈ ഇന്ദ്രിയാതീതനായിട്ടുള്ള ഭഗവാന്റെ കാര്യങ്ങൾ നമുക്കറിയോ? അറിയില്ല. അതുകൊണ്ട് ഭക്തി വേണം, വിശ്വാസം വേണം. അങ്ങനെ സേവനം ചെയ്താല് നമുക്കറിയാൻ പറ്റും. എന്റെയും നിന്റെയും എല്ലാ ജന്മങ്ങളും എനിക്കറിയാം, നിനക്കറിയില്ല. ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് ഒരു സ്തുതി പറയുന്നുണ്ട്. രാമാദിമൂർത്തിഷു കലാനിയമേന തിഷ്ടൻ നാനാവതാരം അകരോ ഭുവനേഷു കിന്തു കൃഷ്ണ സ്വയം സമഭവത് പരമപുമാന്യോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. രാമനായും നരസിംഹമായും മറ്റു പല അവതാരങ്ങളായിട്ടും എണ്ണമറ്റ അംശ അവതാരങ്ങളായിട്ടും സ്വയം ശ്രീകൃഷ്ണ ഭഗവാനായിട്ടും ആവിർഭവിച്ച ആദിപുരുഷനെ ഞാനിതാ നമസ്കരിക്കുന്നു എന്ന് ബ്രഹ്മാവ് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ പോലെ അല്ലല്ലോ അർജുനൻ. ഒരിക്കലും അർജുനൻ ഒരു മനുഷ്യനാണ്. വേദങ്ങളൊക്കെ എത്ര തന്നെ പഠിച്ചാലും ഭക്തനെ അറിയാവുന്ന പോലെ ഭഗവാനെ നമുക്ക് ഭക്തനല്ലാത്ത ആൾക്കാർക്ക് കിട്ടില്ല. വേദേഷു ദുർലഭം അദുർലഭം ആത്മഭക്ത എന്നാണ് പറയുന്നത്. വേദം പഠിച്ചവർക്ക് ദുർലഭമാണ് ഭഗവാൻ. എന്നാൽ ആത്മഭക്തന്മാർക്ക്, ആത്മാവ് കൊണ്ട് തന്നെ ഭഗവാനിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ആൾക്കാർക്ക് ആ ദുർലഭമാണ്. അതായത് എളുപ്പത്തിൽ കിട്ടും, സുലഭമാണ് ഭഗവാൻ. ഇനി അടുത്ത ശ്ലോകം ശ്രീ ഭഗവാനുവാച. അത് പറഞ്ഞു. 6ാമത്തെ ശ്ലോകം അജോബി സന്നവൈ അവ്യയാത്മാ ഭൂതാനാം ഈശ്വരോപി സൻ പ്രകൃതിൻ സ്വാമധിഷ്ഠായ സംഭവാമി ആത്മമായയാ. ഞാൻ ജനനരഹിതനാണ്, സ്വന്തം രൂപത്തിന് ലോപം സംഭവിക്കാത്തവനാണ്, പ്രപഞ്ച ഘടകങ്ങളെ നിയന്ത്രിക്കുന്നവനാണ് ഞാൻ. എന്നാലും ഞാൻ സ്വന്തം മായയാൽ ഞാൻ ആവിർഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് പിറവിയില്ല. എൻ്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയും ഇല്ല. എല്ലാ ജീവജാലങ്ങളുടെയും അധിപതി ഞാനാണ്. എന്നാലും ഞാൻ അതീന്ദ്രിയമായ രൂപത്തിൽ യുഗം തോറും അവതരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മളുടെ മനസ്സിലും ഭഗവാൻ ഇങ്ങനെ അവതരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മള് സാത്വികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, സാത്വിക ബുദ്ധിയായിട്ടിരിക്കുമ്പോൾ, കർത്തവ്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ നമ്മളുടെ മനസ്സിലും അവതരിക്കും. ഭഗവാനെ പിറവിയില്ല, നാശവുമില്ല. ഭഗവാൻ ഒരു ശരീരം വിട്ട് വേറൊന്നിലേക്ക് നമ്മൾ മാറുന്നത് പോലെ ഭഗവാൻ മാറുന്നുമില്ല. ഭഗവാന്റെ ശാശ്വതമായ രൂപം എന്താണ്? ശ്യാമസുന്ദര നിറം, കയ്യിൽ ഓടക്കുഴല്, തലയിൽ മയിൽപ്പീലി, നിത്യ യൗവനമാണ്. ഭഗവാന് വയസ്സാവില്ല. ഭഗവാൻ ഏറ്റവും പ്രായമുള്ള ആളാണ് അല്ലെ? ഗോവിന്ദം ആദിപുരുഷമാണ്, ഏറ്റവും ആദ്യം ഉണ്ടായിട്ടുള്ള ആളാണ്. എന്നാലും പ്രായമില്ല. അത് ആ അതീന്ദ്രിയ അവസ്ഥ കൊണ്ടാണത്. നമുക്ക് തോന്നും ഓരോ കാര്യങ്ങള്. അതാണ് ഈ ഭൂമിയില് ജനിച്ചത് മുതൽ 125 വയസ്സിൽ മരിച്ചത് വരെയുള്ള അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തികളും അത് വ്യക്തമായി വരുന്നു. പിന്നെ നമുക്കൊരു സംശയം തോന്നും, എങ്ങനെയാണ് ഭഗവാൻ ഇവിടെ വരുന്നത്, എന്തിനാണ് വരുന്നത്, എപ്പോഴാണ് വരുന്നത്? അതിന്റെ ഉത്തരാണ് പറയുന്നത്. യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഞാൻ ഈ യുഗം തോറും അവതരിക്കുന്നു എന്ന് പറഞ്ഞുല്ലോ. എപ്പോഴാണ് അവതരിക്കുന്നത്? ധർമ്മത്തിന് അധപ്പതനം വരുമ്പോൾ, അല്ലെങ്കിൽ അധർമ്മം ഉയർന്നു വരുമ്പോൾ. അപ്പോൾ ഞാൻ സ്വയം ശരീരം പ്രാപിച്ച് വരികയാണ് ചെയ്യുന്നത്. ഈ ഭാഗവതത്തിലും പറയുന്നുണ്ട്, ഒരുപാട് കടൽ തിരകൾ പോലെ ഉണ്ട് അവതാരങ്ങൾ. 10 അങ്ങനെ നമ്മൾ പ്രധാനമായിട്ട് എണ്ണി പറഞ്ഞ് പഠിക്കുന്നു. മത്സ്യകൂർമ്മ, വരാഹ, സിംഹവാമനൻ എന്ന് പറഞ്ഞിട്ട്. അത് മാത്രല്ല, വളരെയധികം അനേകം അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴൊക്കെ ധർമ്മത്തെ രക്ഷിക്കേണ്ടതുണ്ടോ അപ്പോഴൊക്കെ ഭഗവാൻ വരുന്നുണ്ട്. ധർമ്മത്തിന്റെ ഏറ്റവും വലിയ തത്വം ഭഗവാന് സ്വയം സമർപ്പിക്കുക എന്നാണ്. സാധാരണ ജനങ്ങളെ ഈശ്വര അവബോധത്തിലേക്കും ധർമ്മത്തിലേക്കും നയിക്കാനായി തക്ക സമയത്ത് ഭഗവാൻ അവതരിച്ചുകൊണ്ടേയിരിക്കും. കലിയുഗത്തിലെ അധർമ്മം തഴച്ചു വളരുമ്പോൾ
ഭഗവാൻ തീർച്ചയായിട്ടും വരും, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ അറിയാം. നമ്മളുടെ കഴിഞ്ഞകാല അനുഭവങ്ങളിലൊക്കെ എപ്പോഴും വളരെയധികം വേദനിച്ചിട്ടുള്ള സമയത്തൊക്കെ ആശ്വാസമായിട്ട് ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയൊന്നും നിൽക്കില്ല. അതാണ് ഒരിക്കൽ ഇന്റർനെറ്റിൽ ഒരു കഥ വന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ. ഒരു കുട്ടി നോർത്തിലൊരു കോളേജില് യൂത്ത് ഫെസ്റ്റിവൽ നടക്കുമ്പോൾ, യൂത്ത് ഫെസ്റ്റിവൽ കഴിഞ്ഞു, അവരുടെ കഴിഞ്ഞിട്ടില്ല, കഴിയുന്നതിന് മുമ്പ് ഈ കുട്ടി ഹോസ്റ്റലിലേക്ക് പോവായിരുന്നു. കുറച്ചു ദൂരം ഇങ്ങനെ വിജനമായ വഴി കൂടെ നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അടുത്താണ്. നടക്കുന്ന സമയത്ത് അവിടെ 2 കള്ളന്മാര് നിൽക്കുന്നത് കണ്ടു. കുട്ടി കള്ളന്മാരാണോ ആരും അറിയില്ല, 2 നീഗ്രോകൾ നിൽക്കുന്നത് കണ്ടു. അപ്പൊ ഈ കുട്ടിക്ക് പേടിയായി. അപ്പൊ അത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ആ നാമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നാമം ജപിച്ച് വളരെ ഭക്തിയോട് കൂടിയിട്ട് ആ കുട്ടി അങ്ങോട്ട് നടന്നു. അവരുപദ്രവിച്ചില്ല, പോയി. പിറ്റേ ദിവസം പത്രത്തിലൊക്കെ കണ്ടു, ഒരു കുട്ടി ആ ഹോസ്റ്റലിലത്തെ ഈ യൂത്ത് ഫെസ്റ്റിവൽ കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴിക്ക് മരിച്ചുപോയി. 2 നീഗ്രോകൾ അതിനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ആ കുട്ടി ഈ കുട്ടിയുടെ പിന്നാലെ നടന്നു വന്നിരുന്നതാണ്. അങ്ങനെ കള്ളന്മാരെ പിടിച്ചു, കേസൊക്കെ ആയി ചോദിച്ചു. അപ്പം നിങ്ങൾ കണ്ടില്ലേ ഈ കുട്ടി ഇങ്ങനെ നടന്നു പോണത് ആദ്യം എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങൾ കണ്ടത് തന്നെയാണ്, പക്ഷെ ഞങ്ങൾ ഈ കുട്ടിയെ ഉപദ്രവിക്കാനായിട്ട് ഇങ്ങനെ അടുത്തേക്ക് പിടിക്കാൻ പോയപ്പോഴേക്കും ഒരു കുന്തവും കൊണ്ടൊരാള് ഈ കുട്ടിയുടെ ഒപ്പം നടക്കുന്നതായിട്ട് ഞങ്ങൾ കണ്ടു, അതുകൊണ്ടാണ്. അപ്പൊ അന്നത്തെ മതി ശ്യാമസുന്ദര രൂപോ തലയിൽ മയിൽപ്പീലിയോ കയ്യിൽ ഓടക്കുഴലോ ഒന്നുമുള്ള രൂപമായിട്ടായിരിക്കില്ല. പല ഏതെങ്കിലും രൂപത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിനിധികളായിട്ട് സഹായിക്കാൻ തീർച്ചയായിട്ടും ഭഗവാൻ പറഞ്ഞയച്ചു തരും. എപ്പോ അധർമ്മം കൊടികുത്തി വാഴുമ്പോ ധർമ്മത്തിനെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ തീർച്ചയായിട്ടും വരും. ചിലപ്പോ നമ്മളുടെ പുത്രന്റെ രൂപത്തിലായിരിക്കാം, ചിലപ്പോ ഭൃത്യന്റെ രൂപത്തിലായിരിക്കാം, ചിലപ്പോ സുഹൃത്തായിട്ടായിരിക്കാം, ഗുരുവായിട്ടായിരിക്കാം, ചിലപ്പോ ഒരു പുസ്തകമായിട്ടായിരിക്കാം. എങ്ങനെയായാലും ഭഗവാൻ തീർച്ചയായിട്ടും വരും എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ സ്വാർത്ഥ ചിന്തയോ അസൂയയോ അഹങ്കാരമോ ഒന്നുമില്ലാതെ ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരെ ഭഗവാൻ തീർച്ചയായിട്ടും സംരക്ഷിക്കും. തക്ക സമയത്ത് ഭഗവാൻ വന്നിരിക്കും. പ്രഹ്ലാദനെ രക്ഷിക്കാൻ വന്നില്ലേ? പറയുമ്പോ പ്രഹ്ലാദൻ ആരായിരുന്നു? അസുരനായിരുന്നു അല്ലെ, അസുരക്കുട്ടിയായിരുന്നു. എന്നിട്ടും എന്തൊക്കെ തരത്തില് ഭഗവാൻ പ്രഹ്ലാദനെ രക്ഷിക്കാൻ വന്നു. അതേപോലെ തന്നെ പാണ്ഡവരെ രക്ഷിക്കാനായിട്ട് വിതുരരായിട്ട് വന്നു, വിരാടനായിട്ട് വന്നു, ഹനുമാനായിട്ട് വന്നു. അങ്ങനെ പലതരത്തിലും ഭഗവാൻ നമ്മളെ രക്ഷിക്കാൻ വന്നുകൊണ്ടേയിരിക്കും. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. അപ്പൊ ഭഗവാൻ വരാൻ കാരണം എന്തൊക്കെയാണ്? സാധു സംരക്ഷണം, ദുർജന ശിക്ഷണം, ധർമ്മ സംസ്ഥാപനം. ഈ 3 കാര്യം കൊണ്ടാണ് ഭഗവാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അടുത്ത ശ്ലോകം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. യുഗം തോറും സത്തുക്കളുടെ സംരക്ഷണത്തിനും ദുഷ്ടന്മാരുടെ നാശത്തിനും ധർമ്മം ലോകത്തിൽ ഉറപ്പിക്കുന്നതിനും അതാത് കാലങ്ങളിൽ ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു. ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കുവാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ഗജേന്ദ്രനെ രക്ഷിച്ചു അല്ലെ ഭഗവാൻ. എപ്പോഴാ രക്ഷിച്ചത്? ഗജേന്ദ്രൻ 1000 വർഷം ഈ ആ തടാകത്തില് ചളിയില് കാല് പൂണ്ട് നിന്നുപോയി. കുറെ കാലം കൂട്ടുകാരെ വിളിച്ചു, വീട്ടുകാരെ വിളിച്ചു, പല ആനകളും വന്നു. അവര് ഏറ്റവും അധികം ശ്രമിച്ചു നോക്കി, പക്ഷെ അവർക്കൊന്നും പറ്റിയില്ല. അങ്ങനെ തുമ്പിക്കൈ പകുതി വരെ മുങ്ങിപ്പോയി, ശരീരം മുഴുവനും മുങ്ങിപ്പോയി. അപ്പോഴാണ് ഭഗവാനെ വിളിച്ചത്. ആ കേട്ട നിമിഷം ഭഗവാൻ ഓടി വരികയാണ് ചെയ്തത്. അതുപോലെ തന്നെ ദ്രൗപദി ആവട്ടെ ആ സഭയിൽ വന്നിട്ട് ധൃതരാഷ്ട്രരോട് പറഞ്ഞു, ഭീഷ്മരോട് പറഞ്ഞു, അവരൊന്നും രക്ഷിക്കാൻ ചെന്നില്ല. അപ്പൊ മാത്രമാണ് ദ്വാരകാധീശ ഭഗവാനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചത്. അപ്പൊ എപ്പോഴാണോ വിളിക്കണത് അപ്പൊ ഭഗവാൻ ഓടി വരും, അതിനൊരു സംശയവും ഇല്ല. പിന്നെ പൂന്താനത്തെ കൊണ്ടുപോകാനായിട്ട് രഥം കൊണ്ട് ഭഗവാൻ വന്നു എന്നാണ് പറയണത്.
ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ സങ്കീർത്തന പ്രസ്ഥാനം പ്രചരിപ്പിക്കുന്നതിനായിട്ട് വന്നു. അങ്ങനെ നമ്മൾ അറിഞ്ഞിട്ടുള്ള അവതാരങ്ങൾ എത്രയോ ഉണ്ട്, അറിയാത്ത അവതാരങ്ങൾ അതിനേക്കാളുണ്ട്. പ്രഭുപാദര് പറയുന്നുണ്ട് പലതരത്തിലുള്ള അവതാരങ്ങൾ ഉണ്ട്. അതിന് പുരുഷാവതാരം, ലീലാവതാരം, ഗുണാവതാരം, ശക്തി ആവേശാവതാരം, മന്വന്തരാവതാരം, യുഗാവതാരം, ഇവ സ്ഥിരമായി സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ലോകം ഇങ്ങനെ നിലനിൽക്കില്ല. ഭഗവാന്റെ ശക്തി ആയിട്ട് പലരും ഇവിടെ വന്നു പോകുന്നുണ്ട്, വരുന്നുണ്ട്. ഞാൻ ഭഗവാനാണ്, ഞാൻ സ്വയം അവതരിച്ചതാണ് എന്നൊന്നും പറയണവരല്ല. അങ്ങനെയുള്ള ആൾക്കാരല്ല പറയണത്. എന്തെങ്കിലും രൂപത്തിൽ ഭഗവാൻ ഭക്തനെ രക്ഷിക്കാനായിട്ട്, അധർമ്മികളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാനായിട്ട് സമയമാവുമ്പോ, ഭക്തി പക്വമാവുമ്പോ തീർച്ചയായിട്ടും വന്നിരിക്കും. 9ാമത്തെ ശ്ലോകം. എങ്ങനെയാണ് ഇനി പുനർജന്മം ഇല്ലാതിരിക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഈ വിഷമം പിടിച്ച ഈ ലോകത്തില് ജനിക്കുകയും മരിക്കുകയും ഒന്നും ചെയ്യേണ്ട, ജനന മരണ ജരാവ്യാധികളൊക്കെ ഉള്ള ഈ ലോകം ഉപേക്ഷിക്കുക, ഭഗവാന്റെ ധാമത്തിലേക്ക് വരിക. അതിനുള്ള ഒരു വഴിയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. 9ാമത്തെ ശ്ലോകം. ജന്മകർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. ഒറ്റ ഒരു കാര്യം വേണ്ടു പുനർജന്മം ഉണ്ടാവാതിരിക്കാൻ. ഭഗവാന്റെ ദിവ്യമായ ജന്മവും കർമ്മവും തത്വത്തിൽ അറിയണം. താത്വികമായി അറിയുന്ന ആൾക്കാർ, തത്വദർശികൾ, ദേഹം വെടിഞ്ഞ ശേഷം പുനർജനിക്കുന്നില്ല, അവർ ഭഗവാനെ തന്നെ പ്രാപിക്കും. അപ്പൊ പുനർജന്മം ഇല്ലാതിരിക്കാനുള്ള സൂത്രമാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ജീവാത്മാക്കൾക്ക്, അതായത് നമ്മൾ ഭഗവാന്റെ അംശമാണെന്ന ധാരണ ഉണ്ടാവൂലോ. അപ്പോ അവർക്ക് സകല ജീവികളിലും ഭഗവാനെ കണ്ട് ആർക്കും ഉപദ്രവമൊന്നും ചെയ്യാതെ സ്വധർമ്മം അനുഷ്ഠിക്കുന്ന ആളുകൾ ഭഗവത് സന്നിധിയിലെത്തുന്നതാണ്. പക്ഷെ ആ അവസ്ഥയിൽ എത്തുക എന്നുള്ളത് എളുപ്പമല്ല. മായ നമ്മളെങ്ങനെ പിടിച്ചു വലിക്കാൻ നിൽക്കും. ഭരതരാജാവിന്റെ കഥ നമ്മൾ കണ്ടതല്ലേ. ഭരതരാജാവ് എത്രയോ കേമനായിട്ടുള്ള രാജാവായിരുന്നു. ഭാരതം എന്ന് പേര് വന്നത് തന്നെ അദ്ദേഹത്തിന്റെ ഋഷഭപുത്രനായ ഭരതരാജാവ് ഭരിച്ചത് കൊണ്ടാണ്. പിന്നെ അങ്ങനെ ഭരിച്ചു കഴിഞ്ഞ് അദ്ദേഹം വാനപ്രസ്ഥം സന്യാസം സ്വീകരിച്ചു. ആ സമയത്താണ് മാൻകുട്ടിയെ കണ്ടതും. അപ്പൊ ആ അപകട നിലയിൽ നിന്ന് മാൻകുട്ടിയെ രക്ഷിച്ചു കഴിഞ്ഞു. അതിന് പിന്നെ ആപത്ത് വരില്ല എന്ന് കണ്ടപ്പോ അതിനെ കാട്ടിലേക്ക് പറഞ്ഞയക്കാമായിരുന്നു. അത് ചെയ്യാതെ പിന്നെയും ഒരു സംഘം വന്നു അതിനോട്. അതുകൊണ്ടാണ് മായയിൽ പെട്ടു രാജാവ്. ചുമതലകളൊക്കെ ചെയ്തെങ്കിലും കാട്ടിൽ പിന്നെയും ധ്യാനവും ജപവും ഒക്കെ ആയി ഇരുന്നെങ്കിലും ഈ മാൻകുട്ടിയോടുള്ള അടുപ്പം, അറ്റാച്ച്മെന്റ് കാരണം അദ്ദേഹം വീണ്ടും ജനിക്കേണ്ടി വന്നു, മാനായിട്ട് ജനിക്കേണ്ടി വന്നു. അതേപോലെ തന്നെ നൃഗമഹാരാജാവ് എത്ര അധികം പുണ്യം ചെയ്തതാണ്. എന്നാലും ഇത് ഞാൻ ചെയ്യണു എന്നുള്ള ഒരു ബോധം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം കുറച്ച് പാപം അനുഭവിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ മായയുടെ പിടിയിന്ന് രക്ഷപ്പെടാൻ എളുപ്പമല്ല എന്നാണ് പറയുന്നത്. ദിവ്യമായ ജന്മത്തിന്റെയും കർമ്മങ്ങളുടെയും രഹസ്യങ്ങൾ നമ്മൾ അറിയണം. അദ്ദേഹത്തിന്റെ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം നമ്മൾ മനസ്സിലാക്കണം. അതാണ് തത്വം അസി എന്ന് ശബരിമലയിലൊക്കെ എഴുതി വെച്ചിട്ടില്ലേ, എല്ലാ ദിക്കിലും പറയുന്നത് തത്വം അസി. ആ ഭഗവത് തത്വം നാം തന്നെയാണ്. ത്വം അസി ശ്വേതകേതോ എന്ന് കഠോപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ ആത്മാവ് നീ തന്നെയാണ്, നിന്റെ ഉള്ളിൽ തന്നെയാണ് അതുള്ളത്. നമ്മള് തലയിലോ അല്ലെങ്കിൽ മൂക്കത്തോ കണ്ണാട വെച്ചിട്ട് കണ്ണാട എവിടെയെന്ന് തിരയേണ്ട ആവശ്യമില്ല. നമ്മളുടെ മനസ്സ് തന്നെയുണ്ട്. ഇപ്പൊ തേനുണ്ട് ഒരു കുപ്പിയില്, അതിന്റെ അടപ്പ് തുറന്ന് തരണം ആരെങ്കിലും, അപ്പോഴേ അത് കിട്ടുള്ളൂ. അല്ലാതെ അതിന്റെ ചുറ്റും പറന്നിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടണം, ഭഗവാനെ അറിയുന്ന വേണം. എന്നാല് അത് നമ്മളുടെ ചുമതലകൾ വ്യക്തമായിട്ട് നിർവഹിച്ചാൽ മതി, സത്യസന്ധമായിട്ട് നിർവഹിച്ചാൽ മതി. ആരോടും അസൂയോ സ്വാർത്ഥതയോ ഇല്ലാണ്ട് നമ്മൾ ജീവിച്ചാൽ മതി. അതിൻ്റെ ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ പങ്കുവയ്ക്കാം. എല്ലാതും യജ്ഞഭാവേന നമ്മളുടെ കയ്യിലുള്ള
സമയവും സമ്പത്തും സൗകര്യങ്ങളും ഒക്കെ അതില്ലാത്തവരുമായിട്ട് നമ്മുടെ സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ അത് അർഹിക്കുന്നവർക്ക് പങ്കുവെക്കണം. അപ്പോഴാണ് നമ്മൾ ഭഗവാനെ അറിയാനുള്ള അർഹത നേടുകയുള്ളൂ. 10ാമത്തെ ശ്ലോകം. വീതരാഗഭയക്രോധ മന്മയാ മാമുപാശ്രിത ബഹവോ ജ്ഞാനതപസാ പൂതാ മദ്ഭാവമാഗത. രാഗം, ഭയം, ക്രോധം ഇവയെ പൂർണ്ണമായി അകറ്റിയവരും എന്നിൽ തന്നെ മുഴുകിയവരുമായ അനേകം ജനങ്ങൾ ജ്ഞാനതപസ്സുകൊണ്ട് അന്ധക്കരണ ശുദ്ധി വന്ന് എന്നെ തന്നെ പ്രാപിച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, എങ്ങനെയാണോ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അതുപോലെ ഭഗവാൻ നമ്മളുടെ മുന്നിൽ വരും. ഭൗതിക ദേഹം നശിക്കുന്നതാണ്, വേദനകൾ ഉണ്ടാവും, ദുരിതപൂർണമാണ്, അജ്ഞാനം അതിനെ മൂടിയിട്ടുള്ളതാണ്, നിറഞ്ഞതുമാണ്. ഭഗവാന്റെ ദേഹം അങ്ങനെയല്ല, അത് അനശ്വരമാണ്, അതീന്ദ്രിയമാണ്, ജ്ഞാനസമ്പൂർണമാണ്, മധുരമാണ് അല്ലെ, മുഴുവനും മധുരമാണ് ഭഗവാന്റെ ശരീരം. മധുരാഷ്ടകത്തിലുണ്ട് അല്ലെ, അധരം മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം ഹൃദയം മധുരം ഗമനം മധുരം മധുരാധിപതേരഖിലം മധുരം. അങ്ങനെ കുറേ ഉണ്ട്. അപ്പോ അങ്ങനെ മുഴുവനായിട്ടും മാധുര്യമുള്ളതാണ്, സദാ സച്ചിദാനന്ദമാണ് ഭഗവാന്റെ ശരീരവും അതെ, ആത്മാവും അതെ, രണ്ടും ഭഗവാനെ സംബന്ധിച്ച് ഒന്ന് തന്നെയാണ്. അതിൽ നമ്മൾ ഉൾക്കൊള്ളണം, നമ്മൾ അതിൽ അലിയണം. അതാണ് ഭഗവാനുടെ മന്മനാഭവ എന്ന് പറഞ്ഞത്. അങ്ങനെ ചിലര് ബ്രഹ്മത്തിനെയാണ് ഉപാസിക്കുക, ആകാരം അല്ലെങ്കിൽ ശരീരം ഇല്ലാത്ത രൂപത്തിന്, ഒരു പ്രകാശത്തിന്, എന്തോ ഒരു ശക്തി ഉണ്ട് ഭൂമിയില് എന്ന് പറഞ്ഞിട്ട് ആരാധിക്കുന്നവരുണ്ടാവും. അതിനേക്കാളും നമുക്ക് ആരാധിക്കാനും എളുപ്പം, സന്തോഷം കൂടുതൽ കിട്ടുന്നതും രൂപമുള്ള ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ടാണ്. ഗോപികമാര് ഭഗവാനെ ഒരു പ്രിയതമനായിട്ട് കണ്ട് ആരാധിച്ചു. അവർക്ക് ഭഗവാനും അതേപോലെ തന്നെ സന്തോഷം നൽകി. യശോദ, അതുപോലെ നന്ദഗോപര്, ദേവകി, വസുദേവര്, അവരൊക്കെ ഭഗവാനെ ഉണ്ണിയായിട്ട് കണ്ടു, കണ്ണനായിട്ട്, ഉണ്ണിക്കണ്ണനായിട്ട് കണ്ടു. അപ്പൊ ഭഗവാൻ അതുപോലെ തന്നെ കൗതുകമുള്ള ലീലകളൊക്കെ കാട്ടി, വെണ്ണ കട്ട് തിന്നു, അതുപോലെ പശുക്കുട്ടികളുടെ പിന്നാലെ ഓടി, പശുക്കുട്ടിയെ മാറ്റിയിട്ട് പശുവിന്റെ പാല് കുടിച്ചു, അങ്ങനെയുള്ള ലീലകളൊക്കെ അവർക്ക് കാണിച്ചു കൊടുത്തു. പിന്നെ യോഗികള് ഭഗവാനെ പരമാത്മാവായിട്ട് കാണുന്നു, അതുപോലെ അവർക്ക് കാണിച്ചു കൊടുക്കും. പിന്നെ കുചേലൻ സുഹൃത്തായിട്ട് കണ്ടു, അർജുനൻ ഗുരുവായിട്ട് കണ്ടു, പാണ്ഡവന്മാരും സുഹൃത്തായിട്ട് കണ്ടു. അങ്ങനെ ഏത് രീതിയിലാണോ ഭഗവാനെ നമ്മൾ ശരണം പ്രാപിക്കുന്നത് അതുപോലെ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റും. പണ്ട് ഗുരുവായൂർ അമ്പലത്തിന്റെ അടുത്ത് ആ ഭാഗത്തൊരു അമ്പലത്തിൽ നിന്ന് ഒരു കുറച്ച് ദൂരെയാണ് കേളു എന്ന് പറഞ്ഞിട്ടൊരു ഭക്തൻ ഉണ്ടായിരുന്നു. കേളുവിന് 2 കണ്ണും കാണില്ലായിരുന്നു. അപ്പോ അയാൾ ചെറുപ്പം മുതലേ ഈ ഭഗവാന്റെ രൂപം കയക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. വലിയ ഭക്തനാണ്. അത്രയും ദൂരം നടന്നു വരും, എല്ലാ ദിവസവും നടന്നു വരും. അന്ന് ഒരു 80 വർഷം മുമ്പത്തെ കഥയാണ് കേട്ടാ, 80-70 വർഷം മുമ്പാണ് നടന്നിട്ടുള്ളതെന്ന് പറയാൻ കേട്ടിട്ടുള്ളതാണ്. അന്ന് തുടങ്ങിയിട്ട് അദ്ദേഹം അങ്ങനെ നടന്ന് അത്രയും ട്രാഫിക് ഒന്നും ഇല്ലല്ലോ. അപ്പൊ അമ്പലത്തിന്റെ നടയിൽ നിന്ന് കുറച്ചു നേരം തൊഴുതു നാമം ചൊല്ലിയിട്ട് അതേപോലെ തന്നെ തിരിച്ചു പോയി. എത്രയോ ഭക്തന്മാര് അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ അത്ഭുതം ആയിട്ട് തോന്നണ പല കാര്യങ്ങളും നമ്മുടെ ചുറ്റും തന്നെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഭഗവാന്റെ ദിവ്യമായ രൂപം ഹൃദയത്തില് പ്രതിഷ്ഠിച്ചാൽ മാത്രം മതി. പഠിപ്പും വേണ്ട, വേദങ്ങളൊന്നും അറിയും വേണ്ട, ഒന്നും വേണ്ട. അതീന്ദ്രിയമായ ആനന്ദം ശുദ്ധ ഭക്തന്മാർക്ക് അറിയാൻ പറ്റും. അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുള്ളൂ. തത്വാന്വേഷണം നടത്തി കുറെ പുസ്തകങ്ങളൊക്കെ വായിച്ച് സംശയങ്ങളൊക്കെ ഉണ്ടായിട്ട് കാര്യമില്ല. സമയം പോകുന്നു മാത്രമേ ഉള്ളൂ. ഭഗവാനുമായിട്ട് ദിവ്യമായ ബന്ധം സ്ഥാപിക്കാൻ ഭക്തി മാത്രമേ നമുക്ക് വേണ്ടൂ.
അതിന് വലിയ പാണ്ഡിത്യം വേണ്ട, ഉയർന്ന വിദ്യാഭ്യാസം വേണ്ട. ഈ ലോകത്തിലെ പ്രധാനമായിട്ടുള്ള സ്ഥാനമാനങ്ങളൊക്കെ അങ്ങനെ ലഭിച്ചേക്കാം. പക്ഷെ മായ, അഹങ്കാരമാകുന്ന മായ, അല്ലെങ്കിൽ ഞാൻ വലിയ ആളാണെന്നുള്ള ഒരു തോന്നലെങ്കിലും അവരെ പിടികൂടും. പല പല സിദ്ധാന്തങ്ങളിലും വ്യാഖ്യാനങ്ങളിലും തർക്കചിന്തയിലും വിട്ടിട്ട് അവർ കുഴങ്ങും. പകുതി വഴിക്ക് വെച്ചിട്ട് ഭഗവതന്വേഷണമൊക്കെ നിർത്തിയിട്ട് അവരവരുടെ വേറെ വഴിക്ക് പോകും. അല്ലെങ്കിൽ മനസ്സ് മടുത്ത് ഈ ശരീരം മാത്രമാണ് സത്യം, ഈ പ്രപഞ്ചം മാത്രമാണ് സത്യം, അതിനപ്പുറം ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് സന്തോഷമായിട്ട് ആഘോഷമായിട്ട് ഭൗതികതയിൽ മുങ്ങിപ്പോകും. പൂന്താനം പാടിയില്ലേ, വന്നു ഓണം കഴിഞ്ഞു, വിഷു വന്നില്ലല്ലോ, തിരുവാതിര, അങ്ങനെ ഇത്തം ഓരോന്ന് ചിന്തിച്ചിരിക്കവേ ചത്തുപോകുന്നു പാവം ശിവശിവ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഇപ്പൊ കലിയുഗാണ്, 4,32,000 വർഷമാണ് കലിയുഗം ഉള്ളത്. അതിൽ 5100 വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ. കലിയുഗം കഴിയുന്തോറും കലിയുടെ ശക്തി കൂടി കൂടി വരും. ഇനി ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടും കൊല്ലൊക്കെ ചെയ്യേണ്ട അപ്പൊ തന്നെ അത് കൂടും, പിടിച്ചു തിന്നാൻ തുടങ്ങും എന്നാണ് പറയും. വെള്ളം ഉണ്ടാവില്ല, യാതൊരു നീതിയും ന്യായവും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ വീണ്ടും പുനരഭിജനനം പുനരഭിമരണം എന്ന് പറഞ്ഞ് ഈ ഭൂമിയിലേക്ക് തന്നെ വരാതിരിക്കാനുള്ള ഒരേ ഒരു വഴിയുള്ളൂ ഭക്തി, ഭഗവാനെ ആശ്രയിക്കുക, ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോവാം. അതിനുള്ള മാർഗങ്ങളാണ് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. യേ യഥാമാം പ്രപദ്യന്തേ താംസ്തഥൈവ ഭജാമ്യഹം മമർമാനന്ദേ മനുഷ്യ പാർത്ഥ സർവശ. ഏതേത് വിധത്തിലാണോ ശരണം പ്രാപിക്കുന്നത് അതാത് വിധത്തിൽ ഞാൻ അവരെ അനുഗ്രഹിക്കുന്നു. സർവപ്രകാരേണയും ഞാൻ അംഗീകരിച്ചിട്ടുള്ള നിയമത്തെയാണ് എല്ലാ മനുഷ്യരും അനുവർത്തിക്കുന്നത്. അതാണ് ഇപ്പൊ പറഞ്ഞത്. ഓരോരുത്തരും വിചാരിക്കുന്ന മാതിരി ഇപ്പൊ അർജുനൻ സുഹൃത്തായിട്ട് കണ്ടു, ഭക്തമീരാരായിട്ട് കണ്ടു, ഭർത്താവായിട്ട് കണ്ടു, ഗിരിധര ഭഗവാനി ദൂസരോന കോയി, ഇനി വേറൊരാളില്ല എന്ന് പറഞ്ഞു. ഗോപികമാരെ പ്രിയതമനായിട്ട് ഭർത്താവായിട്ട് കണ്ടു, യോഗികൾ അവരുടെ ജീവിത ലക്ഷ്യമായിട്ട് കണ്ടു. അങ്ങനെ നമുക്കൊരു ഗുരുവായിട്ട് ഭഗവാനെ കാണാം. ഗജേന്ദ്രൻ അതല്ലേ പ്രാർത്ഥിച്ചത്, നാരായണ അഖില ഗുരു ഭഗവാൻ നമസ്തേ എന്നാണ് പ്രാർത്ഥിച്ചത്. അപ്പോ പുസ്തകത്തിലുണ്ട് ഭഗവാൻ, പുസ്തകം എടുത്ത് നാരായണിയും അല്ലെങ്കിൽ ഭഗവത്ഗീത ഏതായാലും എടുത്ത് കുറച്ചു നേരം വായിച്ചു, അത് അടച്ചു വെച്ചു, പിന്നെ അതിൽ പറഞ്ഞതൊന്നും അനുസരിക്കില്ല. അങ്ങനെയുള്ളവർക്ക്, അല്ലെങ്കിൽ വിഗ്രഹത്തില് ഉണ്ട് എന്ന് പറഞ്ഞ് അമ്പലത്തിൽ പോയി പ്രദക്ഷിണമൊക്കെ വെച്ചു, തൊഴുതു, നമസ്കരിച്ചു, അത് കഴിഞ്ഞു വന്നു, പിന്നെ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും അനുസരിക്കില്ല. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഭഗവാനെ കാണാൻ പറ്റില്ല. 12ാമത്തെ ശ്ലോകം. കാംക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവത ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. ഈ ലോകത്തിൽ കർമ്മങ്ങളുടെ ബലസിദ്ധിയെ ആഗ്രഹിക്കുന്നവർ ദേവതകളെ ആരാധിക്കുന്നു. എന്തെന്നാൽ മനുഷ്യലോകത്തിൽ കർമ്മങ്ങൾക്ക് വേഗം സിദ്ധി ഉണ്ടാകുന്നു. അപ്പം ദേവതകൾ എന്ന് പറയുന്നത് ഇദ്ദേഹം നമ്മളുടെ ബ്രഹ്മാവ്, ശിവൻ, അങ്ങനെയുള്ള ദേവിമാര്, മറ്റ് ദേവതമാര്, അവരൊക്കെയാണ്. അവരൊക്കെ ഭഗവാനെ, അവർക്കൊന്നും മോക്ഷം പ്രദാനം ചെയ്യാൻ സാധിക്കില്ല. അവര് നമ്മൾ എന്തുദ്ദേശിച്ചിട്ടാണോ നമസ്കരിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, അത് അവര് നടത്തി തരുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഭഗവാൻ കൃഷ്ണന് മാത്രമേ യഥാർത്ഥത്തിൽ മോക്ഷം പ്രദാനം ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്മൾ ആഗ്രഹിക്കുന്ന, ഇപ്പൊ വിദ്യ ഉണ്ടാവണം, പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടണം എന്നൊക്കെ വിചാരിച്ചിട്ട് സരസ്വതി ദേവിയെ ആരാധിക്കും, ആ കാര്യം സാധിക്കും. കാരണം എന്താണ്, അവരൊക്കെ ഭഗവാന്റെ അംശങ്ങൾ തന്നെയാണ്. ബ്രഹ്മാവും ശിവനും പോലും അങ്ങനെ തന്നെയാണ്. ഈശ്വര പരമ കൃഷ്ണ എന്നാണ് പറയുന്നത്. കൃഷ്ണനാണ് പരമമായിട്ടുള്ള ഈശ്വരൻ. കൃഷ്ണൻ ഒരു വൃക്ഷമാണെങ്കിൽ മറ്റുള്ളവരൊക്കെ ആ വൃക്ഷത്തിന്റെ കൊമ്പും ചില്ലയും ഇലയും ഒക്കെയാണ്. അപ്പൊ നമ്മൾ എന്തിനാണ്, നമ്മളുടെ ശക്തി പല വഴിക്ക് പോയാൽ അതിന്റെ ഗൗരവം കുറയില്ലേ? അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് മാമേവ ശരണം, എന്നെ മാത്രം. അല്ലാതെ അത് ഭഗവാന്റെ അഹങ്കാരം കൊണ്ട് ഒന്നും അന്ന് വിചാരിക്കാൻ പാടില്ല. നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മളുടെ ഭക്തിക്ക് ശക്തി കൂടാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ ദേവന്മാരും അതുകൊണ്ട് സംതൃപ്തരായിക്കോളും. നമ്മൾ വായിൽ കൂടെ ഭക്ഷണം കഴിക്കുമ്പോൾ അത് ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ പോവില്ലേ? അതുപോലെ ചെടിയുടെ കടക്കിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഇലയ്ക്കും പൂവിനും
എല്ലാത്തിനും കിട്ടും. അതുപോലെയാണ് ഭഗവാൻ കൃഷ്ണനെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഭഗവാന്റെ നാമം മാത്രം ശ്രദ്ധിച്ച് ചെല്ലിയാൽ മതി, എല്ലാവരും അതുകൊണ്ട് തൃപ്തരായിക്കോളും എന്ന് പറയുന്നു. നാരായണൻ, കൃഷ്ണൻ, വിഷ്ണു എന്നൊക്കെ അറിയപ്പെടുന്നതാണ് ഈ സർവലോക മഹേശ്വരനായിട്ടുള്ള ഭഗവാൻ. എല്ലാ ദേവന്മാരെയും ഒരുപോലെ കാണുന്നവർക്ക് അറിവില്ല എന്നാണ് ഇദ്ദേഹം പ്രഭുപാദർ പറയുന്നത്. രുദ്രഭഗവാന്റെ രുദ്രഗീതമുണ്ടല്ലോ, മഹാവിഷ്ണുവിനെ സ്തുതിച്ചുകൊണ്ട് ശിവൻ പ്രാർത്ഥിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രുദ്രഗീതം ഭാഗവതത്തിലുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും വിഷമം വരുമ്പോ, ഇപ്പം ദുർവാസാവിന്റെ ശാപം കൊണ്ട് ജരാനരകൾ വന്ന ദേവന്മാര് ഓടിപ്പോയിട്ട് ബ്രഹ്മാവിനോട് രക്ഷിക്കണേ എന്ന് പറഞ്ഞു. ബ്രഹ്മാവ് ശിവന്റെ അടുത്ത് പോയി. ബ്രഹ്മാവും ശിവനും കൂടി വിഷ്ണുവിന്റെ അടുത്ത് വന്നിട്ടല്ലേ പ്രാർത്ഥിച്ച്. എന്ത് കാര്യം ഉണ്ടാവുമ്പോഴും അങ്ങനെ തന്നെയാണ്. പാലാഴി മദനായാലും അതെ, കൃഷ്ണ അവതാരമാണെങ്കിലും അതെ, വാമന അവതാരമാണെങ്കിലും അതെ, ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ നമ്മള് മറ്റുള്ള ദേവന്മാരെ ആശ്രയിച്ച് പൂജിക്കുന്നവരുണ്ട്, വേണ്ടാന്നല്ല പറയുന്നത്. ഏറ്റവും കൂടുതൽ ഫലം കിട്ടാൻ നമുക്ക് നമ്മളുടെ ആത്യന്തിക ലക്ഷ്യമായിട്ടുള്ള ആത്മസാക്ഷാത്കാരം കിട്ടണമെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിക്കണം, കൃഷ്ണനെ പ്രാർത്ഥിക്കണം. എത്രയോ ആൾക്കാർ മറ്റ് മനുഷ്യന്മാരെ തന്നെ പ്രാർത്ഥിക്കുന്നവരുണ്ട് കുറെ പേര്. അപ്പോ അതുമല്ല വേണ്ടത്. കാരണം അപ്പോ ആ കാര്യം ഒരു രാഷ്ട്രീയ നേതാവിനെ പ്രാർത്ഥിച്ച് നമസ്കരിച്ച് പൂജിക്കുന്നവരൊക്കെ ഉണ്ടാവും, മൃഗങ്ങളെ പൂജിക്കുന്നവരുണ്ടാവും. കണ്ണൂർ ഒരു അമ്പലം ഉണ്ട് എന്ന് പറഞ്ഞു, ഉറുമ്പാണ് അവിടുത്തെ പ്രതിഷ്ഠ, ഉറുമ്പച്ചൻ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ മൃഗങ്ങളൊക്കെ ഉണ്ട്. അതിനൊന്നും ഭഗവാന് ഇഷ്ടമുള്ള ആൾക്കാരായതുകൊണ്ട് പറയുകയാണ്, അങ്ങനെ പാടില്ല. ഭഗവാനെ മാത്രം നമ്മളുടെ സമയം ചെലവാക്കി പ്രാർത്ഥിച്ചാൽ മതി. ദേവന്മാരാണെങ്കിൽ താരതമ്യേന വേഗത്തിൽ നമുക്ക് ഇഷ്ടമുള്ള വാഞ്ചിതമായിട്ടുള്ള ഫലം നൽകും. പക്ഷെ അത് തൽക്കാല സുഖമായിരിക്കും. ചോദിക്കുന്ന ആഗ്രഹങ്ങളൊക്കെ കിട്ടിയെന്ന് വരും, പക്ഷെ മോക്ഷം കിട്ടില്ല. സ്വർഗത്തിൽ പോയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരണം, ഭഗവാന്റെ അടുത്തേക്ക് പോയാ തിരിച്ചു വരണ്ട എന്ന് പറയണ പോലെ. പിന്നെ സമൂഹത്തിൽ ഉന്നതന്മാരെ തൊഴുത് നമസ്കരിച്ച് ആവശ്യം പറഞ്ഞാല് അവര് അവരുടെ പരിധിക്കുള്ള ഇപ്പൊ ഒരു സ്കൂൾ അഡ്മിഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവര് നടത്തി കൊടുക്കും. പകരം അവര് കണക്ക് പറഞ്ഞ് നമ്മളുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് കിട്ടാനുള്ളതൊക്കെ വാങ്ങുകയും ചെയ്യും. പക്ഷെ ഭൗതികമായ എല്ലാ വേദനകൾക്കും ജന്മം, ജര, മരണം, വ്യാധി എന്നൊക്കെ പറഞ്ഞില്ലേ, അതിനൊക്കെ ശാശ്വത പരിഹാരം വേണോ ഭഗവാനെ ആശ്രയിക്കുക തന്നെ വേണം. ത്യാഗരാജ ഭാഗവതരുടെ കുട്ടിക്കാലത്തെ കഥ ഓർമ്മയുണ്ടാവും അല്ലെ? അദ്ദേഹത്തിനോട് ആ നാട് ഭരിച്ചിരുന്ന രാജാവിനെ കീർത്തിച്ചിട്ട് ഒരു കീർത്തനം പാടാൻ പറഞ്ഞു. പാടില്ല എന്ന് പറഞ്ഞു. രാമനെ ജപിക്കുന്ന ഈ നാവ് കൊണ്ട് ഞാൻ മറ്റൊന്നും പാടില്ല. രാമനാമ സുഖമാ നിധി ചാല സുഖമാ എന്ന് പറഞ്ഞു. നിധി കിട്ടുന്നതല്ല എനിക്ക് സുഖം, രാമനാമം ജപിക്കുന്നതാണ് എനിക്ക് സുഖം എന്ന് ത്യാഗരാജൻ എന്ന കുട്ടി തന്നെ അന്ന് കുട്ടിയായിരിക്കുമ്പോ തന്നെ അദ്ദേഹം അത് തിരിച്ചറിഞ്ഞു. അവസാനം രാജാവ് ഇവിടെ വന്നിട്ട് ത്യാഗരാജ സ്വാമികളെ നമസ്കരിക്കുകയാണ് ചെയ്തത്. അടുത്ത ശ്ലോകം. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശാ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമാം അവ്യയം. അവരവരുടെ ഗുണങ്ങളെയും കർമ്മങ്ങളെയും അനുസരിച്ച് ചാതുർവർണ്യം ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നു. അതിന്റെ കർത്താവായ ആണ് എങ്കിലും അവ്യയനായ എന്നെ ആ കർത്താവാണ് എന്നറിയുക. 4 വർണ്ണങ്ങൾ ഞാനാണ് ഉണ്ടാക്കിയത് എന്ന് ഭഗവാൻ പറയുന്നു. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ജാതിയല്ല. ബ്രാഹ്മണരുടെ അല്ലെങ്കിൽ പൂണൂലിട്ട ആളുടെ കുട്ടി ആ കുലത്തിൽ വരുന്നു. ചെറിയ ഇതൊന്നും നമ്മൾ പറയുന്ന ആൾക്കാരുടെ മകൻ ആ ജാതിയിൽ വരുന്നു. അതല്ല ഭഗവാൻ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഗുണകർമ്മ വിഭാഗശ എന്നാണ് പറയുന്നത്. ഗുണങ്ങൾക്കനുസരിച്ചാണ്. സത്വഗുണങ്ങളുള്ളവര് ബ്രഹ്മത്തിനെ അറിയണമെന്ന് ആഗ്രഹമുള്ളവരാണ് ബ്രാഹ്മണന്മാരായിട്ട് ഭഗവാൻ പറയണത്. ശൂദ്രന്റെ കുട്ടി ചിലപ്പോ ബ്രാഹ്മണനാവും, ബ്രാഹ്മണരുടെ കുട്ടി ശൂദ്രനായി വരും, അല്ലെങ്കിൽ അതിലും താഴ്ന്ന ചണ്ടാളനെ പോലെയുള്ളവരായിരിക്കാം. സത്വഗുണികളെയാണ് ഭഗവാൻ ഇവിടെ ബ്രാഹ്മണർ എന്ന് പറയുന്നത്. അവര് ശുദ്ധ ഹൃദയരായിരിക്കും, ബുദ്ധിയുള്ളവരായിരിക്കും, ദയാലുക്കളായിരിക്കും, മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കാൻ താല്പര്യമുള്ളവരായിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ ബ്രാഹ്മണരാണ്. പിന്നെ രജോ ഗുണമുള്ളവര് ക്ഷത്രിയരാണ്,
അവരാണ് ക്ഷത്രിയര്. പ്രവർത്തന നിരതരായിരിക്കും, തേനീച്ചയെ പോലെ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അവരാണ് ഈ ഭരണാധികാരികള്, ഓഫീസ് കാര്യങ്ങൾ ചെയ്യുന്നവരൊക്കെ രജോ ഗുണികളാണ്. പിന്നെ വൈശ്യന്മാര് എന്ന് പറയുന്നത് രജസ് കുറച്ച് തമസും കുറച്ച് അങ്ങനെയുള്ളവരാണ്. അവരാണ് കച്ചവട മനോഭാവമുള്ളവര്, വ്യാപാരികളൊക്കെ ആവണത്. പിന്നെ ശൂദ്രൻ എന്ന് പറയുന്നത് തമോ ഗുണികളാണ്, അവരാണ് തൊഴിലാളികളാവണത്. അപ്പോ പ്രകൃതി ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ബ്രാഹ്മണന്റെ സ്വഭാവവും ഒക്കെ അതിനനുസരിച്ചാണ്. നമ്മളിൽ എന്ത് ഗുണമാണോ കൂടുതൽ, ഗുണകർമ്മ വിഭാഗശ, ഗുണത്തിന്റെയും പിന്നെ അതിനെ അതിവർത്തിച്ചിട്ട് കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലുമുണ്ട്. സത്യകാമന്റെ കഥ പലരും കേട്ടിട്ടുണ്ടാവും അല്ലെ? ഒരു നാട്ടിലെ ജാബാല എന്ന് പറഞ്ഞിട്ടൊരു ദാസി അല്ല വേശ്യ ഉണ്ടായിരുന്നു. അവള് എന്താ പറയാ, അവളുടെ കുലത്തൊഴിൽ അതായിരുന്നു. അതുകൊണ്ട് ആണ് അങ്ങനെ ആയിപ്പോയത്. പക്ഷെ വളരെ സാത്വികയായിട്ടുള്ള ഒരു സ്ത്രീ ആയിരുന്നു. അതങ്ങനെ വേണ്ടി വന്നു, അതുകൊണ്ട് അവരങ്ങനെ ആയിപ്പോയതാണ്. അവർക്കൊരു മകൻ ഉണ്ടായിരുന്നു, സത്യകാമൻ എന്നാണ്. സത്യത്തിനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ജാബാല തന്റെ കുട്ടിക്ക് സത്യകാമൻ എന്ന് പേരിട്ടു. അപ്പോ ഈ കുട്ടിയെ കൂട്ടുകാര് കൂട്ടില്ല, പഠിക്കാനായിട്ട് ഗുരുവിന്റെ അടുത്തേക്ക് ചെന്ന ജാബാലയുടെ മകനാണോ, എന്നാ പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെ എല്ലാ സ്ഥലത്തു നിന്നും അത് ഒഴിവാക്കപ്പെട്ടു. പാവം, അവന് വളരെയധികം വിഷമാണ്. അപ്പോ ഒരു ദിവസം അമ്മോട് ചോദിക്കും, എന്താണ് അമ്മേ എന്നെ ആരും പഠിപ്പിക്കാത്തത്? അപ്പൊ അമ്മ പറയും, സാരല്ല മോനെ, നീ ഭഗവാനെ വിചാരിക്കൂ, സമയം വരുമ്പോ അതിനുള്ള അവസരം വരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ നാട്ടിലെ ഒരു മഹാനായിട്ടുള്ള ആചാര്യൻ വരിക. അപ്പൊ ഈ കുട്ടി ദൂരെന്ന് കാണുമ്പോ തന്നെ അവന് മനസ്സുകൊണ്ട് ഇങ്ങനെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കണം, കാൽക്കല് നമസ്കരിക്കണം എന്നൊക്കെ തോന്നും. പക്ഷെ പറ്റില്ല, പാടില്ല എന്നിങ്ങനെ വിലക്കും ആരോ ഇങ്ങനെ ഉള്ളിലിരുന്നിട്ട്. അപ്പൊ ഇവനെന്ത് ചെയ്യും? ഓടിപ്പോയിട്ട് കാൽക്കൽ അങ്ങോട്ട് നമസ്കരിക്കും. അപ്പൊ അതി തേജസ്സുള്ള കുട്ടിയാണ്. ഈ കുട്ടിയോട് ചോദിക്കും, എന്താ വേണ്ടത്, ആരാണ് നീ ചോദിക്കും. അപ്പൊ ഈ കുട്ടി പറയും, ഞാൻ സത്യകാമനാണ്. എന്താണ് മോന്റെ ജാതി എന്താണ്? അന്നത്തെ കാലം അതല്ലേ, ബ്രാഹ്മണർക്ക് മാത്രമേ പഠിക്കാൻ അവകാശമുള്ളൂ. പിന്നെ അവര് പറഞ്ഞു മറ്റുള്ളവരെ പഠിപ്പിക്കുക ചെയ്യാം. വലിയ ആചാര്യന്മാരുടെ ശിഷ്യന്മാരാവണത് ബ്രാഹ്മണരായി. അപ്പൊ മോന്റെ അച്ഛന്റെ പേരെന്താന്ന് ചോദിക്കും. അപ്പൊ എനിക്ക് അറിയില്ല എന്ന് പറയും. എന്നാ പോയിട്ട് അമ്മയോട് ചോദിച്ചിട്ട് വരും. അങ്ങനെ ഈ കുട്ടി പോയിട്ട് അമ്മയുടെ അടുത്ത് ചോദിക്കും, എന്നെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു, എൻ്റെ അച്ഛനെ പഠിപ്പിക്കാമോ എന്ന് ഞാൻ ചോദിച്ചപ്പോ എൻ്റെ അച്ഛനാരാന്ന് ആ സന്യാസി ആചാര്യൻ എന്നോട് ചോദിച്ചു. അപ്പൊ അമ്മ പറയും, മകനെ, അമ്മ അനേകം ആളുകൾക്ക് ദാസി ആയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് അച്ഛൻ ആരാന്ന് അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ. മോൻ അത് തന്നെ പോയി പറഞ്ഞോളൂ, ഞാൻ സത്യകാമൻ ജാബാലയുടെ മകനാണ്. ജാബാല എന്ന് പറയുന്ന വേശ്യ സ്ത്രീയുടെ മകനാണ് ഞാൻ എന്ന് തന്നെ പോയി പറയുന്നു. ആ കുട്ടി അതുപോലെ തന്നെ ആചാര്യനോട് പറയും. അപ്പൊ ആചാര്യന് അത്ഭുതമാവും, ഇത്രയും സത്യസന്ധമായിട്ട് പറയുന്ന ഈ കുട്ടി. അപ്പോഴേക്കും ആചാര്യന്റെ ചുറ്റുപാടത്തുള്ള വലിയ യാഥാസ്ഥിതികന്മാരൊക്കെ പറയും, ഇവനെ ഇങ്ങോട്ട് അടുപ്പിക്കാൻ പാടില്ല, ഇവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. അപ്പൊ പറയും, അല്ല, നിങ്ങളെക്കാളൊക്കെ യോഗ്യത ഇവനാണ് ഉള്ളത്. ഇവൻ സത്യകാമൻ എന്ന പേരിന് എന്തുകൊണ്ടും അർഹനാണ്. പോയി കുളിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞു. കുളിച്ചു വന്നപ്പോ പൂണുനൂലൊക്കെ ഇടിച്ച്, ഇന്നു മുതൽ ഇവൻ ബ്രാഹ്മണനാണ്, എന്റെ പ്രധാന ശിഷ്യനാണ് എന്ന് പറഞ്ഞു. അതാണ് ബ്രാഹ്മണ്യം ഗുണകർമ്മ വിഭാഗശ എന്ന് പറയുന്നത്. ജനിക്കുമ്പോഴുള്ള ഗുണങ്ങളുടെയും പിന്നെ കർമ്മങ്ങൾ കൊണ്ട് നേടിയെടുക്കുന്ന ഗുണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ ചാതുർവർണ്ണ്യം സൃഷ്ടിച്ചത്. അല്ലാതെ അമ്പലത്തിന്റെ അവിടെ ഇതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കരുത് അങ്ങനെയൊന്നും എഴുതി വെക്കാൻ ഭഗവാൻ അനുവാദം കൊടുത്തിട്ടുള്ള കാര്യമല്ല. കൃഷ്ണാവബോധമുള്ള ഭക്തനാണെങ്കിലോ ഇവരെക്കാളും ഒക്കെ ഉത്കൃഷ്ടനാണ്. നേരിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകും. ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണ്? ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ, ഗോത്രവർഗക്കാരിയല്ലേ. അപ്പൊ അങ്ങനെ കാലം മാറി മാറി വരും. ജനിച്ചത് കൊണ്ട് മാത്രമായിരിക്കില്ല ഒരാൾ ബ്രാഹ്മണനാവുന്നത്. 14-ാമത്തെ ശ്ലോകം. നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോ അഭിജാനാതി കർമ്മഭിർന സബധ്യതേ. എന്നെ കർമ്മങ്ങൾ ബന്ധിക്കുന്നില്ല, എനിക്ക് കർമ്മഫലങ്ങളിൽ ആഗ്രഹവുമില്ല.
ഇപ്രകാരമുള്ള എൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നവർ കർമ്മങ്ങളിൽ ബദ്ധനാവുന്നതേയില്ല. നിരന്തരം ഞാൻ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു, പക്ഷേ കർമ്മഫലത്തിൽ എനിക്ക് ആസക്തിയില്ല. എന്നെ നന്നായി അറിയുന്നവരും ഒരിക്കലും ഫലത്തിന് വേണ്ടി കർമ്മം ചെയ്യില്ല. ലോകത്തെ സൃഷ്ടിക്കുന്നുവെങ്കിലും അതിലാരോടും ഭഗവാന് യാതൊരു പ്രത്യേകതയോ മമതയോ ദേഷ്യമോ ഒന്നുമില്ല. ജീവാത്മാക്കള് ഇന്ദ്രിയപൂർത്തിക്കായിട്ട് ഓരോരോ കർമ്മങ്ങളിൽ കുടുങ്ങുന്നു. അതിന് ഭഗവാൻ ഉത്തരവാദിയല്ല. മരണശേഷം സ്വർഗസുഖത്തെ ആഗ്രഹിക്കുന്നു. കാരണം എന്താ? അവിടെ സ്വർഗത്തില് കൽപ്പവൃക്ഷമുണ്ട്, കാമധേനുണ്ട്, എപ്പോഴും പാട്ടാണ്, സംഗീതമാണ്, നൃത്തമാണ്, അപ്സരസുകളുണ്ട്, ഗന്ധർവന്മാരുണ്ട്, ജരയില്ല, നരയില്ല. അങ്ങനെ പക്ഷെ എന്താ കാര്യം? അനുഭവിക്കാൻ അർഹമായിട്ടുള്ള ഒരു കാലമുണ്ട്, പുണ്യകാലം കഴിഞ്ഞാല് തലകുത്തി വീണ്ടും ഭൂമിയിലേക്ക് തന്നെ വീഴും. അതല്ല പാപമാണ് ഉള്ളതെങ്കിൽ ഘോരമായ നരകത്തിലേക്കും പോകും. അപ്പോ അത് രണ്ടുമല്ല വേണ്ടത്. നല്ല സൽപാത്രങ്ങളായിട്ട് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമായാൽ നമുക്ക് നേരിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ പറ്റും. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവരിലും ഒരുപോലെ കിട്ടുന്നുണ്ട്. ഭൂമിയില് മഴ കിട്ടുന്നത് പോലെ മഴ എല്ലാവർക്കും ഒരുപോലെയാണ് മഴ പെയ്യുക. പക്ഷെ അതൊരു അഴുക്ക് ചാലിൽ വീണാലോ ആ വെള്ളം അഴുക്കായി ആർക്കും ഉപകാരം ഇല്ലാണ്ട് പോകും. കിണറ്റിൽ വീണാലോ കുടിക്കാനുള്ള വെള്ളം, കടലിൽ വീണാല് ഉപ്പ് ജലാവും പോകും. താമരയുടെ ഇതളിൽ വീണാല്, താമരയുടെ ഇലയിൽ വീണാലും അതിങ്ങനെ ഒരു ബന്ധമില്ലാതെ ഇങ്ങനെ ഭംഗിയായിട്ട് ഇങ്ങനെ ഓടിക്കളിക്കുന്ന ഒരു തുള്ളി വെള്ളാവും. ഒരു മുത്തുച്ചിപ്പിയിലാണ് വീണതെങ്കിലോ അതിവിശിഷ്ടമായ ഒരു മുത്തായിട്ട് അത് മാറും, അല്ലേ? അപ്പോ നമ്മൾ ഭഗവാന്റെ അനുഗ്രഹം ഇങ്ങനെ ഒഴുകി വരും. അത് സ്വീകരിക്കാൻ നമ്മളുടെ മനസ്സ് അല്പം പോലും കൽമഷങ്ങളില്ലാത്ത വിശുദ്ധമായിട്ടുള്ള പാത്രമാവണം. അപ്പൊ നമ്മളുടെ നല്ലതോ ചീത്തയോ ആയിട്ടുള്ള കർമ്മങ്ങളുടെ പ്രതികരണങ്ങൾക്ക് അധീനരാണ് നമ്മൾ. അവയ്ക്കുള്ള പരിതസ്ഥിതികളും ഒക്കെ ഭഗവാൻ തരുന്നതാണ്. ഭഗവാന് ഒരു ജീവാത്മാവിനോടും പക്ഷപാതമില്ല. നമ്മൾ അനുഭവിക്കുന്നത് നമ്മളുടെ കർമ്മഫലം മാത്രമാണ്. ഈ അതീന്ദ്രിയ സ്വഭാവം, ഇതാണ് അതീന്ദ്രിയ സ്വഭാവം എന്ന് പറയുന്നത്. അത് അറിഞ്ഞ ആള് കർമ്മ നിയമത്തിന് അതീതനായി ഭഗവാനെ പ്രാപിക്കാൻ യോഗ്യനാവും. അടുത്ത ശ്ലോകം 15ാമത്തെ ശ്ലോകം. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത് ത്വം പൂർവതരം കൃതം. ഇപ്രകാരം അറിഞ്ഞുകൊണ്ട് പഴയ കാലത്തെ സത്യാന്വേഷികളൊക്കെ എന്ത് ചെയ്തു? നന്നായിട്ട് കർമ്മം അനുഷ്ഠിച്ചു. അതുകൊണ്ട് മുൻപിലുള്ളവരാൽ പണ്ടേ അനുഷ്ഠിക്കപ്പെട്ടു പോന്ന കർമ്മയോഗം അർജുന നീ പിന്തുടരുക. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മഫലേച്ഛയും ഇല്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടാറില്ല. സുദാമാവ് എന്തൊക്കെയോ ഇതില് സങ്കടകരമായിട്ടുള്ള ജീവിതത്തിലാണ് അനുഭവപ്പെട്ടത്, അല്ലെ? കുചേലനായിരുന്നു, നല്ല ഒരു വസ്ത്രം പോലും ധരിക്കാനുണ്ടായിരുന്നില്ല, ദാരിദ്ര്യം ബുദ്ധിമുട്ടിച്ചു, ഭാര്യയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ പോലും അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. എന്നാലും ഏതു നേരവും ഭഗവാന്റെ സ്മരണ അദ്ദേഹം ഒരിക്കലും കൈവിട്ടില്ല. മഹാഭാരത യുദ്ധത്തിലെ ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞാലും അദ്ദേഹം കർമ്മഫലങ്ങളൊന്നും ബന്ധിക്കാത്ത ആളാണ്. ആദ്യമായിട്ട് ധർമ്മം ലംഘിച്ചു, അവര് അഭിമന്യുവിനെ ചതിച്ചു കൊന്നു. അപ്പൊ അവർക്ക് അതേ നാണയത്തിൽ തന്നെ മറുപടി കൊടുക്കാൻ അവർ അർഹരാണ്. അതുകൊണ്ട് ഭഗവാൻ ചക്രം എടുത്തിട്ട് ഭീഷ്മരുടെ നേരെ തിരിഞ്ഞു, രഥചക്രം ഊരിക്കൊണ്ട്. അതാണ് രഥാംഗപാണിയായിട്ട്. പിന്നെ ഗോപക്കുട്ടികളുടെ പോലെ കളിക്കുമ്പോ അദ്ദേഹം വേണൂതി പാട്ടുപാടി ഒക്കെ നടന്നു. 15ാമത്തെ ശ്ലോകം. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത് ത്വം പൂർവതരം കൃതം. കിം കർമ്മം കിം അകർമ്മം ഇതി കവയോപ്യത്ര മോഹിതാഃ തത്തേ കർമ്മ പ്രവക്ഷ്യാമി യത് ജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. എന്താണ് കർമ്മം? എന്താണ് കർമ്മം ഇല്ലാത്ത സ്ഥിതി?
എന്താണ് ഈ വിഷയത്തിനെ കുറിച്ചുള്ള സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിൽ സൂക്ഷ്മ ബുദ്ധികളായിട്ടുള്ള ജ്ഞാനികൾക്ക് പോലും അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് മനുഷ്യനെ മുക്തനാക്കുന്ന ആ കർമ്മത്തിനെ കുറിച്ചുള്ള അറിവ് ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് ഭഗവാൻ പറയുന്നു. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് അത് നമുക്ക് എല്ലാവർക്കും ഉള്ള സംശയം തന്നെയാണ്. എന്താണ് എന്താണ് ചെയ്യാതിരിക്കേണ്ടത്, ഏത് ചെയ്താലാണ് ശരിയാവുക? ഇതൊരു ഭ്രമമാണ്. അപ്പോൾ അശുഭങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പാപങ്ങളിൽ നിന്നും ചീത്ത ഫലങ്ങളിൽ നിന്നും എങ്ങനെയാണ് നമ്മൾ മുക്തരാവേണ്ടത് എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. 17ാമത്തെ ശ്ലോകം. കർമ്മണോ ഹ്യപി ബോധവ്യം ബോധവ്യം ചാവികർമ്മണ അകർമ്മണശ്ച ബോധവ്യം ഗഹന കർമ്മണോ ഗതി. കർമ്മത്തിന്റെ ഗതികൾ വളരെയധികം വിചിത്രമാണ്, ബുദ്ധിമുട്ടുള്ളതാണ്. 3 തരം കർമ്മങ്ങളെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. കർമ്മം, അകർമ്മം, വികർമ്മം. ആ 3 തരത്തിലുള്ള കർമ്മങ്ങളാണ് മനുഷ്യനെ ഇങ്ങനെ ബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കർമ്മം എന്ന് പറഞ്ഞാല് നമ്മള് ഭഗവത്ഗീത, ശ്രുതി, സ്മൃതി അങ്ങനെയുള്ള ഉപനിഷത്തിലൊക്കെ പറഞ്ഞിട്ടുള്ള വേദങ്ങള്, അതിലൊക്കെ പറഞ്ഞിട്ടുള്ള പുണ്യകരങ്ങളായിട്ടുള്ള പ്രവൃത്തികൾ, അതിൽ പറയുന്ന കർമ്മങ്ങൾ ചെയ്താൽ പുണ്യം കിട്ടും, പുണ്യഫലങ്ങൾ ഉണ്ടാവും, സ്വർഗത്തിലേക്ക് പോകാൻ പറ്റും, നമുക്ക് സന്തോഷം ഉണ്ടാവും. അതാണ് കർമ്മം. വികർമ്മം എന്ന് പറഞ്ഞാല് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കർമ്മമാണ് വികർമ്മം. പിന്നെ അകർമ്മം എന്ന് പറഞ്ഞാല് കർമ്മഫലം ഉണ്ടാവാത്ത കർമ്മങ്ങളാണ് അകർമ്മം. കർമ്മം, അകർമ്മം, വികർമ്മം, ഈ 3 കർമ്മത്തിന്റെ 3 ഗതികൾ. പ്രഭുപാദരിവിടെ 12 പേരെ പറയുന്നുണ്ട്. ബ്രഹ്മാവ്, ശിവൻ, നാരദൻ, മനു, സനൽകുമാരന്മാര്, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുകൻ, യമൻ, ജനകൻ, മഹാബലി എന്നിങ്ങനെയുള്ള 12 പേര് ഇതനുസരിച്ച് കർമ്മം ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മൾ അതനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ. ഇപ്പൊ ഒരു വഴി കൂടെ പോവുകയാണെങ്കിൽ അവിടെ സൈൻ ബോർഡ് ഉണ്ടാവും അല്ലെ, അതിൽ കൂടെ പോണം, ഇതിൽ കൂടെ പോവാൻ പാടില്ല എന്ന് പറയണ ഇതുണ്ടാവും. അതുപോലെ നമ്മൾ ചെയ്യണം. ചെയ്തില്ലെങ്കിൽ നമ്മൾ കുണ്ടിൽ ചാടും, ചിലപ്പോ വഴി തെറ്റിപ്പോവും. പുണ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഫലമുണ്ട്, സ്വർഗം കിട്ടും. വേദാനുസൃതമായ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഉയർന്ന ജന്മത്തിലേക്ക് പോവാം, അതാണ് പുണ്യം. അതിനെയാണ് ഭഗവാൻ കർമ്മം എന്ന് പറയുന്നത്. പിന്നെ വിരുദ്ധമായിട്ടുള്ള കർമ്മങ്ങളുണ്ട്, ശാസ്ത്ര നിഷിദ്ധമായിട്ടുള്ള കർമ്മങ്ങൾ. ഇപ്പൊ രാവണനൊക്കെ ചെയ്തത് അതാണ്. എത്രയോ വലിയ തപസ് ചെയ്തു, എത്രയോ വർഷങ്ങള് തപസ്സും ജപവും ഒക്കെ ചെയ്ത ആളാണ് രാവണൻ. പക്ഷെ ശാസ്ത്ര നിഷിദ്ധമായ രീതിയിലാണ് ശരീരത്തിൽ നിന്ന് മാംസം എടുത്ത് വയ്ക്കുക, അങ്ങനെയൊക്കെ ചെയ്ത ആൾക്കാരാണ്. അതുപോലെ രാമായണത്തിലൊരു ശംഭൂകന്റെ കഥ പറയുന്നുണ്ട്. ശംഭൂകൻ തല കുനിച്ചു നിന്ന് അടിയിൽ തീയിട്ടിട്ടൊക്കെയാണ് തപസ് ചെയ്തത്. അതൊക്കെ വികർമ്മങ്ങളാണ്. അവരുടെ ഒന്നും ലക്ഷ്യം നല്ലതേ ആയിരുന്നില്ല. പിന്നെ അകർമ്മം എന്ന് പറഞ്ഞാല് പ്രതികരണമില്ലാത്ത കർമ്മം. ഭഗവാനിലേക്ക് നേരിട്ട് ഭഗവാൻ പ്രവേശിക്കും. അങ്ങനെ ചെയ്യുന്നവര് അവര് ഭഗവാന്റെ സേവകനാണ് എന്ന നിലയിലാണ് കർമ്മം ചെയ്യുക. വലിയ വീട്ടിലെ കുട്ടിയെ നോക്കണ ഒരു ദാസിയാന്ന് വിചാരിക്കും. അപ്പൊ അവരുടെ കുട്ടിയല്ലെങ്കിലും സ്വന്തം കുട്ടിയെ പോലെ അവർ നന്നായിട്ട് നോക്കി അതിനെ വളർത്തും അല്ലേ. അവരുടെ മനസ്സെപ്പോഴും എവിടെയായിരിക്കും? അവരുടെ കുട്ടിയുടെ അടുത്തായിരിക്കും. അതുപോലെ നമ്മൾ ഈ ഭൂമിയിലെ കർമ്മങ്ങൾ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ചുമതലകളെല്ലാം നിർവഹിക്കണം. പക്ഷെ മനസ്സ് ഭഗവാന്റെ അടുത്തായിരിക്കണം. അങ്ങനെയുള്ളതാണ് ആ കർമ്മം. അപ്പോ കർമ്മമാണോ വികർമ്മമാണോ അകർമ്മമാണോ നല്ലത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആ കർമ്മമാണ് നല്ലത്. ചെയ്യാൻ പാടില്ലാത്ത കർമ്മം ഏതാണ്? വികർമ്മമാണ് ചെയ്യാൻ പാടില്ലാത്തത്. പിന്നെ ഫലം കിട്ടുന്നത് നല്ല കാര്യങ്ങൾ ശാസ്ത്രത്തിൽ പറഞ്ഞതുപോലെ അവനവന്റെ ചുമതലകളൊക്കെ ചെയ്യുന്നതാണ് കർമ്മം, സാധാരണ കർമ്മം. പിന്നെ 19ാമത്തെ ശ്ലോകം. യസ്യ സർവേ സമാരംഭാ കാമസങ്കൽപ്പവർജിത ജ്ഞാനാഗ്നിദഗ്ധ കർമാണം തം ആഹു പണ്ഡിതം ബുധ.
പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ ആരാണ്? ഫലസങ്കല്പങ്ങൾ വെടിഞ്ഞിരിക്കുന്നു. ആര് തന്റെ കർമ്മങ്ങളെ ആത്മാനുഭവം എന്ന ജ്ഞാനാഗ്നിയിൽ ഭസ്മമാക്കിയിരിക്കുന്നു, അദ്ദേഹത്തിനെ അറിവുള്ളവർ പണ്ഡിതൻ എന്ന് വിളിക്കുന്നു. എങ്ങനെയാണ് കർമ്മഫലം ഇല്ലാണ്ട കർമ്മം ചെയ്യാന്നൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക പേപ്പർ നോക്കുകയാണ് കുട്ടികളുടെ. ആ ക്ലാസ്സിൽ അവരുടെ മകനും പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ പേപ്പർ ആൻസർ പേപ്പർ നോക്കുമ്പോഴും അത് അതിനനുസരിച്ച് ഇന്നതിന് ഇത്ര മാർക്ക് എന്നുള്ള വിചാരത്തിൽ തന്നെയാണ് മാർക്ക് ഇട്ട് പോകുന്നത്. അതിന്റെ കൂട്ടത്തിൽ സ്വന്തം കുട്ടിയുടെ പേപ്പർ കിട്ടുമ്പോൾ കൈ ഒന്ന് വിറച്ചു, ഇത് മാർക്ക് ഇത്തിരി കൂടുതൽ ഇടട്ടെ എന്ന് വിചാരിച്ചാൽ അവിടെ കർമ്മഫലം ബാധിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിലൊരു അതിഥി വന്നിട്ടുണ്ട്, ആൾക്ക് ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചായ നന്നാവണം എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കും, അതെപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാക്കും. പക്ഷെ ആള് നന്നായി എന്ന് പറയണം എന്ന് വിചാരിച്ചാൽ അത് കർമ്മഫലമാണ്. ഒരു ഡോക്ടർ കാർഡിയാക് സർജനാണ്, സർജറി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ സർജറികളും വിജയമാവും, വളരെയധികം പേര് കേട്ട സർജനാണ്. അപ്പോൾ കർമ്മഫലമൊന്നും ബാധിക്കാത്ത ആളാണ്. പക്ഷെ അയാളുടെ സ്വന്തം അച്ഛൻ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലത്തെ ഒരാള് ആൾക്ക് സർജറി ചെയ്യുമ്പോൾ അയാളുടെ മനസ്സ് പതറും, ഇതെന്തായാലും തെറ്റാൻ പാടില്ല, അങ്ങനെ ഒരു വിചാരം വന്നാല് അവിടെ കർമ്മഫലം ബാധിക്കും. അങ്ങനെയുള്ള വിചാരം ഉണ്ടാവാതിരിക്കണം. അതാണ് ഭഗവാൻ പറയുന്നത് കർമ്മഫലം ത്യജിക്കണം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആൾക്കാരാണ് പണ്ഡിതന്മാർ. 20ാമത്തെ ശ്ലോകം. ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയ കർമ്മണ്യഭിപ്രവൃത്തോ നൈവ കിഞ്ചിത് കരോതി സാ. കർമ്മഫലത്തിനെ ഉപേക്ഷിച്ച് ആത്മാനന്ദത്തിൽ തൃപ്തനായി ആരെയും ഒരു കാര്യത്തിനും ആശ്രയിക്കാത്ത ജ്ഞാനി കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു എങ്കിലും അദ്ദേഹം ഒന്നും തന്നെ ചെയ്യുന്നില്ല. അയാൾക്ക് കിൽബിഷവും ഇല്ല. ഒരിക്കലും തന്നെ കൊണ്ട് സാധിക്കുന്ന വിധത്തില് ഏറ്റവും ശ്രദ്ധയോടെ കർമ്മം ചെയ്യുക, ഫലത്തിനായിട്ട് കാത്തിരിക്കേണ്ട. ഭഗവത് സേവനം എന്ന വിധത്തിൽ, ആ ഡോക്ടറുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് സേവനം എന്ന വിധത്തില് ചെയ്യണം. ഇതിനെയാണ് അകർമ്മം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ 20 ശ്ലോകം കഴിഞ്ഞു. ഇനിയുള്ളത് നാളെ ചെയ്യാം. ശ്രീജ മാതാജി ഒന്ന് അൺമ്യൂട്ട് ചെയ്തോളൂ. അൺമ്യൂട്ട് ആക്കിയിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കാമായിരുന്നോ? കേൾക്കാമായിരുന്നു. ശബ്ദം ശരിയായില്ലേ? അത് ശബ്ദം ശരിയല്ലാതെ ശബ്ദമൊന്നും കേട്ടില്ല മാതാജി, കുറവായിരുന്നു ശബ്ദം. കൂട്ടിയിട്ടും കേട്ടില്ലേ? ആവാറായപ്പോഴാണ് ശരിയായത്. ഇപ്പൊ നല്ല സൗണ്ട് ഉണ്ട്. അവസാനം ആവാറായപ്പോഴാണ് കേൾക്കാൻ തുടങ്ങിയത്. അയ്യോ, അപ്പൊ നാളെ ഒന്നും കൂടി ശരിക്കും ആദ്യം തൊട്ട് പറയാൻ. ഇത്തിരി കൂട്ടിയാൽ മതി. ഹരേ കൃഷ്ണ. സൗണ്ട് തീരെ കുറവായിരുന്നു, ഇങ്ങോട്ട് തീരെ കുറവായിരുന്നു. വോളിയം മാക്സിമം വെച്ചാൽ ഈ സിസ്റ്റത്തിന്റെ വല്ല പ്രശ്നമാണോ അറിയില്ല കേട്ടോ. അറിയില്ല, ഇങ്ങോട്ട് സൗണ്ട്. ഹരേ കൃഷ്ണ. നാളെ ഒന്നും കൂടി ശരിയാക്കാം കേട്ടോ ശബ്ദം. ഹരേ കൃഷ്ണ. ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ.
കുത്തിക്കോട്ടെ 30 ഡിഗ്രി ഉള്ളൂ 30%. ഓ 9 കുത്തിവെച്ചിട്ട് പോയി പഠിക്കാൻ മതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ആ എന്താ പറ്റി? എനിക്ക് സൗണ്ട് ക്ലിയർ ആയിരുന്നല്ലോ. പിന്നെ ഓരോരുത്തർക്ക് ചിലപ്പോ നെറ്റ്വർക്കിന്റെ എന്തെങ്കിലും പ്രശ്നമായിട്ടാണോന്ന് അറിയില്ല. എല്ലാവരും അങ്ങനെ പറയുന്നില്ലേ? എനിക്ക് ആദ്യം തുടക്കത്തിൽ ഒരല്പം കുറവ് തോന്നി, പിന്നെ കുഴപ്പമുണ്ടായില്ല. അവര് കുറെ പേര് വോളിയം ശരിയായി, ഒരു കുഴപ്പമില്ല ആ എന്നൊക്കെ പറയുന്നുണ്ട്. പലരും ഒരു പക്ഷേ വോളിയം കുറവാണ്. ചിലപ്പോ ഇങ്ങനെ ഈ ഓരോരുത്തർ ഈ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉള്ളിടത്ത് ഇരുന്നിട്ടായിരിക്കാമോ എന്ന് സംശയമുണ്ട്. അങ്ങനെയും അത് സാരില്ല. അതിന് അടുത്ത പ്രാവശ്യം അത് ശരിയായിക്കോളും. ഞാൻ അതോർത്ത് വിഷമിക്കണ്ട കേട്ടോ. ഇവിടെ ശബ്ദം കുറവായിരുന്നു, പിന്നെ നല്ല മഴയായിരുന്നു. അങ്ങനെ വരുമ്പോഴൊക്കെയാണ്. ഇവിടെ മഴ കുറവായിരുന്നു, മഴ ഉണ്ടായില്ല, അതുകൊണ്ട് നന്നായിട്ട് കേൾക്കുണ്ടായി. എനിക്കങ്ങനെ പ്രശ്നം തോന്നിയില്ല കേട്ടോ മാതാജി. ഞാൻ മാക്സിമം ശ്രമിച്ചു. എനിക്ക് മനസ്സിലായി. നമുക്ക് ഓരോരുത്തർക്കും ഓരോ സൗണ്ട് ഉണ്ടല്ലോ, മാക്സിമം ആയിരുന്നു. എനിക്ക് നന്നായിട്ട് കേൾക്കായിരുന്നു. അപ്പൊ ഓരോരുത്തർ ചിലപ്പോ ഈ കാലാവസ്ഥയുടെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കാം. ഇവിടെ മഴയൊന്നുമില്ല മാതാജി, പക്ഷെ ഒന്നും കേൾക്കണ്ടായിരുന്നില്ല പതിവ് പോലെ. സൗണ്ട് വളരെ കുറവായിരുന്നു. ആണോ? പലർക്കും പല രീതിയിലാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. മാതാജി, തുടക്കം മുതലേ ക്ലാസ് കുറച്ച് വോള്യൂം കുറവായിരുന്നു, പക്ഷെ എല്ലാം ക്ലിയർ ആയിട്ട് കേൾക്കുമായിരുന്നു. പിന്നെ അത് ഈ വേരിയന്റ് ആയിരുന്നു മാത്രം. ക്ലാസ് എല്ലാം കേൾക്കുമായിരുന്നു കൂടുതൽ. ശബ്ദം കുറവായിരുന്നേ ഉള്ളു, കേൾക്കാമായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ക്ലാസ് ആരെങ്കിലും പറയാൻ ക്ലാസ് ക്ലോസ് ചെയ്യാം. ലീവ് ചെയ്താലോ? സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗ്രൂപ്പിലിട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലാസ് അവസാനിപ്പിക്കുകയാണേ. ഹരേ കൃഷ്ണ.